വലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം. സ്മോക്കിംഗ് ആൻഡ് ഡ്രിങ്കിംഗ് ഇൻജൂറിയസ് ടു ഹെൽത്ത്. ജൂലൈ 26 1993 ദേവദാസ് സിനിമ റിലീസായി ഏകദേശം 40 വർഷമായി. ആ കുടിയന്റെ പടം കാണരുത് കാണരുത് എന്ന് ഞാൻ നിന്റെ അടുത്ത് എത്ര വട്ടം പറഞ്ഞതാ, എന്താ നീ അത് അനുസരിക്കാത്തത്? എനിക്കും ദേവദാസിനെ പോലെ ഒരു കുഞ്ഞിനെയാണ് വേണ്ടത്. എന്റെ പേടി അത് തന്നെയാ. അതെ സായിറാം, കാളിദാസിനെ പോലെ ഒരു കവി ജനിക്കണമെന്ന് ആഗ്രഹിക്കാം, യേശുദാസിനെ പോലെ ഒരു ഗായകനാകട്ടെ എന്നും ആഗ്രഹിക്കാം, പക്ഷേ ദേവദാസിനെ പോലെ ഒരു കുടിയൻ ജനിക്കണമെന്ന് പറഞ്ഞാൽ? സായിറാം, ഈ ലോകത്ത് ബുദ്ധിയുള്ളവർക്കും ബലമുള്ളവർക്കും എന്ത് വേണമെങ്കിലും നേടിയെടുക്കാൻ സാധിക്കും. അത് രണ്ടും വളർന്നു വരുന്തോറും കൂടുന്നതേയുള്ളൂ. എന്നാ ദേവദാസിനെ പോലെ ദിവ്യമായ പ്രണയത്തോടെ സ്നേഹത്തെ മനസ്സിലാക്കുന്ന ഹൃദയം, അതൊക്കെ ജനിക്കുമ്പോ തന്നെ ഉണ്ടാവണമെന്നേ. ദേവദാസിനെ പോലെ മനസ്സിൽ പ്രണയമുള്ള ഒരു മകൻ എനിക്കും ജനിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എന്താ ഇവൻ, കരച്ചിലും അനക്കൊന്നില്ലല്ലോ, എന്തു പറ്റിയതാവും? അയ്യോ, ഈ നേരത്തെ ഇവിടെ ഡോക്ടറോ മറ്റാരും തന്നെ ഇല്ല. ഈ കുഞ്ഞിനെ ദൈവമല്ലാതെ മറ്റാരും രക്ഷിക്കും? സീനു, സീനു, 9-ാം നമ്പറിൽ ആ കുഞ്ഞിനെ കരച്ചിലുള്ള ഒരു അനക്കൂല. നീ വന്ന് നോക്ക്, വേഗം വാ. എന്റെ ഭാര്യ പ്രസവിക്കാൻ പോയിട്ട് കുറെ നേരമായി. കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ടെണ്ടുൽക്കറിന്റെ ബാറ്റിനെ പോലെ മസിൽ പിടിച്ചാണല്ലോ കിടക്കണേട്ടേ. ഇനി എണീറ്റില്ലല്ലേ, ഇങ്ങനെ ഒരെണ്ണം കൊടുത്ത് എണീക്കണേ. ഇനിയിപ്പ നീ എണീറ്റ് ഒരു 6 ഇങ്ങനെ അങ്ങ് അടിക്കും. വിളിക്കുന്നേ ദേവദാസേ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ കുക്കുടു. എന്താ മോളെ നിന്റെ കുഞ്ഞിങ്ങനെ? ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുക, വളരെ ഡള്ളായിരിക്കുന്നല്ലോ. അമ്മ ഇപ്പോഴല്ലേ കണ്ടത്? ഞാൻ അവൻ ജനിച്ചപ്പോ മുതൽ കണ്ടുകൊണ്ടിരിക്കുക. ഒരു 0-വാട്ട് ബൾബ് പോലെ എപ്പോഴും ഡള്ള, ചിരിക്ക പോലും ഇല്ല. സായിറാം, എടാ നിന്റെ കുഞ്ഞിന് എന്ത് പേരിട്ടിട്ട് ഇവിടെ എന്താ വെച്ചിരിക്കുന്നെ? അവന് വെക്കേണ്ട സാധനം വെക്ക്. എന്ത് വെക്കാനാ പറയുന്ന? ദേ ഇത് തന്നെ. വരും, നോക്കിക്കോ. എടാ ഇതൊന്നും വേണ്ട. ഒന്നുമില്ലടാ, ഒന്നും സംഭവിക്കില്ലടാ, നോക്കിക്കോ നീ. വേണ്ടെന്ന് പറഞ്ഞു. സൂക്ഷിച്ച് എന്റെ പൊന്ന് ദേവദാസ് അച്ഛൻ്റെ അടുത്തേക്ക് വാടാ. വാ മോനെ. ഇവൻ
ജനിച്ചപ്പം മുതൽ ഇവൻ എന്തെങ്കിലും ഒരു അസുഖം വന്നോണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണിച്ചാലോ? നീ ഉറങ്ങാൻ നോക്ക്, നാളെ കാലത്ത് വേണം കൊണ്ടുപോവാം. മോനിവിടെ ആസ് പെർ ദിസ് റിപ്പോർട്ട്, നിങ്ങളുടെ മകന് ഫാറ്റൽ ആൽക്കഹോൾ സിൻഡ്രം ഡിസോർഡർ ഉണ്ട്. അതും ലാസ്റ്റ് സ്റ്റേജിലാണ്. സാധാരണയായി അമ്മമാര് ഗർഭിണിയായിരിക്കുമ്പോ കൂടുതലായി ആൽക്കഹോൾ ഉപയോഗിക്കുന്നത് കാരണം ഇങ്ങനത്തെ ഡിസോർഡർ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. എന്റെ ഭാര്യക്ക് ആ ശീലങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ആരും തന്നെ മദ്യപിക്കാറില്ല. സി, ഒരു ഡിസീസ് ഓർ ഡിസോർഡർ എക്സാക്ട്ലി ഈ കാരണം കൊണ്ടാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ബട്ട് നിങ്ങളുടെ കുട്ടിക്ക് കാണുന്ന സിംറ്റംസ് കൺഫേമായും ഫാറ്റൽ ആൽക്കഹോൾ സിൻഡ്രം ഡിസോർഡർ തന്നെയാണ്. ഈ ഡിസോർഡറുള്ള കുട്ടികൾക്ക് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാവും, ബ്രെയിൻ ഫംഗ്ഷനും കുറച്ച് ഡല്ലായിരിക്കും, മുഴുവൻ നെർവ് സിസ്റ്റവും വീക്കാക്കി പൾസ് റേറ്റ് ഡൗൺ ആവും. അതുകൊണ്ടാണ് അങ്ങനത്തെ കുട്ടികൾ ഒരു മന്ദഗതിയിലിരിക്കുന്നത്. ഇതിന് എന്തെങ്കിലും മരുന്നുണ്ടോ ഡോക്ടർ? ആക്ച്വലി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ രോഗത്തിനുള്ള മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ബട്ട് നിങ്ങളുടെ ഭാഗ്യം, നിങ്ങളുടെ കുട്ടിയുടെ ബോഡി ആൽക്കഹോളിന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ മകന് മദ്യം തന്നെയാണ് മരുന്ന്. ഡെയിലി 2 ml വെള്ളത്തിൽ 2 drops ആൽക്കഹോൾ കലർത്തി 3 നേരം അവന് കൊടുക്കും. വയസ്സ് കൂടുന്തോറും ഡോസ് കൂട്ടി കൊടുത്താൽ മതി. പാല് കുടിക്കുന്ന കുഞ്ഞിന് ആൽക്കഹോൾ കൊടുക്കാൻ പറയുന്നു ഡോക്ടർ? ഇത് നോക്കൂ, ചില ആളുകൾക്ക് മദ്യം കഴിക്കുന്നത് ഇഷ്ടപ്പെടില്ല, മറ്റു ചിലർക്ക് അത് അഡിക്ഷനാണ്, എന്നാൽ വേറെ കുറെ പേർക്ക് അതൊരു വിഷമാണ്. ബട്ട് നിങ്ങളുടെ കുട്ടിക്ക് അതൊരാവശ്യമാണ്. ഒരു നേരമെങ്കിലും നിങ്ങൾ ആൽക്കഹോൾ കൊടുക്കാതിരുന്നാൽ നിങ്ങളുടെ മകൻ മരിച്ചു പോകാൻ പോലും സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ മകനെ ഓതറൈസ്ഡ് ഡ്രിങ്കർ എന്ന് ഞാൻ സർട്ടിഫിക്കറ്റ് തരാം. മോനെ, ഇത് നീ മാത്രമേ കുടിക്കാവൂ, മറ്റാർക്കും കൊടുക്കരുത്. നിന്റെ വാച്ചിൽ അലാം അടിച്ച് ഒന്നെ കുടിച്ചേക്കണം, മനസ്സിലായോ? പിള്ളേരെ, ഇന്ന് DE ഇൻസ്പെക്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാലേ എനിക്ക് ജോലിയുള്ളൂ, മനസ്സിലായോ? 15-3 സാർ എത്രടാ? 45 സർ. 45-2 സർ? 90 സർ. 290 സർ? ക്വാർട്ടർ സർ. നിന്നോട് ഞാൻ അപേക്ഷിക്കുക, നീ പുറയിൽ അങ്ങനെ പോയിരിക്ക. പോ. ഗുഡ് മോർണിംഗ് സർ. ഇരിക്കേ ഇരിക്കേ. മോനെ, നീ ഒന്ന് എണീറ്റേ. A4 ആപ്പിൾ, B4 ബോയ് എന്ന് റൊട്ടീൻ അല്ലാതെ നീ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് പറഞ്ഞേ. A4 ആൻഡി കുട്ടി സർ. B4 ബ്ലണ്ടർ സ്പ്രൈറ്റ് സർ. M4 മാൻഷൻ ഹൗസ് സർ. സാറിന്റെ ബ്രാൻഡ് തന്നെ സാറേ. സാറേ സാറേ സാറേ, എന്നെ ഒന്ന് അകത്ത് കയറ്റി വിടണം സാറേ. ഞാൻ കാര്യം അപേക്ഷിക്കുക, എന്റെ മകന് മരുന്ന് കൊടുക്കാനുള്ള സമയമായി. താൻ എന്താണോ പറയുന്നത്, ഇവിടെ 10th class പരീക്ഷ നടക്കുക. കുടിക്കണം സാറേ. അല്ല, ഇനി സമയമുണ്ട് മോനെ, എഴുതി. ഞാൻ തീർത്തു സർ. അവൻ കാണിച്ച പണിക്ക് അവൻ എടുത്തിട്ട് അലക്കുക. മോനെ മോനെ, അവൻ അടിക്കില്ലടാ. ദൈവീത് അവൻ ആരെങ്കിലും വന്നൊന്ന് രക്ഷിക്കാൻ നോക്ക്. വേണ്ടടാ. വേണ്ട.
അമ്മേ. ഏരിയ, സോണ്, ഡിവിഷൻ, ഡിസ്ട്രിക്ട്, ഓഫീസ്, ഡിസ്കോ എന്തും ആലോചിക്കാതെ ഹെൽപ്പ് എന്നൊരു വാക്ക് കേട്ട പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ കട്ടയമടം മുടക്കിയാൽ എനിക്ക് സമാധാനം കിട്ടും. നോ റിലേഷണൽ ഫീലിംഗ്സ്, നോ റീജിയണൽ ഫീലിംഗ്സ്. അവനെ ഞങ്ങൾ എന്തിനാ തല്ലുന്നതെന്ന് എനിക്കറിയോ? വാട്ട് എവർ മേ ബി ദ റീസൺ, ഇത്രയും പേര് ചേർന്ന് ഒരാൾ അടിക്കുന്നത് തെറ്റാ, വളരെ വലിയ തെറ്റാ. എൻഗേജ്മെന്റിന്റെ അന്നെ ചോദിച്ചതാ എന്തെങ്കിലും ദുശീലം ഉണ്ടോ എന്ന്. അപ്പൊ ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇന്നലെ 3 മണിക്ക് ബാച്ചിലർ പാർട്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് മുഹൂർത്തത്തിന് 3 മിനിറ്റ് മുമ്പ് അവസാനിപ്പിച്ചത് മുഴുക്കുടിയനാന്ന് തോന്നുന്നു. അപ്പൊ അടിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ മദ്യത്തിന്റെ മണം പോലും അറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമേ അടിക്കാം. ഇവിടെ എന്താ സംഭവിച്ചേ? എന്താ ആരും ഒന്നും മിണ്ടാത്തേ? അത് അവിടെ നിക്കട്ടെ. വൈകിട്ടത്തെ പാർട്ടിയുടെ മെനു എന്താ പറഞ്ഞു? കോട്ട് ഒരു ഫുള്ള്, ഒരു കേസ് ബീറുണ്ട് അളിയാ. അത് കൊള്ളാലോ അളിയാ, കല്യാണത്തിന് വരുന്ന എല്ലാവർക്കും കുടിക്കാ എന്ന കല്യാണ ചക്കം കുടിക്കാൻ പാടില്ല. ഇത് എവിടത്തെ റൂൾസാടാ? ദേ പോയി താലി കെട്ട്. ആ താങ്ക് യു ചേട്ടാ. അമ്മേ, എല്ലാത്തിനും അതിന്റേതായ ഒരു ലിമിറ്റ് ഉണ്ട്. ലിക്കർ ലിമിറ്റ്സിലായാലേ ബോഡിയുടെ ഹോർസ് പവർ അൺലിമിറ്റഡ് ആയിരിക്കും. സോ ബി ഇൻ ലിമിറ്റ്സ്. ആ ലിമിറ്റ് എത്രയാന്ന് നീ തന്നെ അങ്ങ് പറഞ്ഞേക്ക്. ഞാനോ? ലൈഫിൽ ഉണ്ട് നിറം കടുത്ത 90 റൺസ് എടുത്താൽ ഗ്രേറ്റ് ആണല്ലോ. 90 ഹാർട്ട് ബീറ്റ് സേഫ് ആണല്ലോ. 90 ml ഹെൽത്തിന് സേഫ് ആണല്ലോ. ലൈഫിൽ ഉണ്ട് നിറം കടുത്ത 90 ാണെന്നാലും അമീർപേട്ട തെരുവാണേലും പലവേല പെരുമാൾ മൂന്തും പണിയേതും ഇല്ലെന്നാലും വയർ നിറച്ച് തിന്നിലും വഴിപിഴച്ച് പോകിലും നോട്ടമിട്ട് നിക്കിലും നോട്ടടിച്ച് മാറ്റിലും കൂനുകുഞ്ഞനാകിലും കുംഭകർമ്മനാകിലും ലവ് സെറ്റാണെങ്കിലും ലവ് പൊട്ടിപ്പോകിലും വെട്ടിക്കടപ്പട്ടിണിയിൽ പെട്ടുപോയ നേരവും പെണ്ടുലമായി ആടി വരാൻ പൈൻറ് തേടിപ്പോയവർ കിണ്ടൽ വാരമൊന്നും നെഞ്ചിലായി വീഴും പാവമാകിലും.
എടാ നിർത്തു നിർത്തു ഒന്ന് ഓടിയേ. ഇവന്റെ കഥ നല്ല കഥയാടാ. കുടിക്കാൻ വേണ്ടി ലൈസൻസ് വാങ്ങിയിട്ടാ കുടിച്ചോണ്ടിരിക്കുന്നത്. വൗ, അബൌ 90% ഇൻ ഓൾ സ്റ്റേജസ്, MBA ഗോൾഡ് മെഡലിസ്റ്റ്. മിസ്റ്റർ ദേവദാസ്, യു അപ്പോയിന്റഡ്. താങ്ക് യു സർ. എന്ത് സ്മെല്ലാ അത്? സർ, നിങ്ങൾ ഫയലിലുള്ള ലാസ്റ്റ് സർട്ടിഫിക്കറ്റ് നോക്കിയില്ലേ? ഓതറൈസ്ഡ് ഡ്രിങ്കർ സർട്ടിഫിക്കറ്റ്? വാട്ട് ഈസ് ദിസ്? സർ, ഞാനൊരു ദിവസം 3 പെഗ് കുടിക്കും സർ. 3 പെഗോ? അതെ സർ. രാവിലെ ഒരു 90, ഉച്ചയ്ക്കൊരു 90, രാത്രി ഒരു 90. സോറി മിസ്റ്റർ ദേവദാസ്. താങ്ക് യു. സോറി മിസ്റ്റർ ദേവദാസ്. വി ആർ സോറി ദേവദാസ്. സോറി, വി കാൻ്റ്. അലിയ, സൂക്ഷിച്ച്. എടാ നോക്കിക്കാര്. എന്റെ പൊന്നു. ദേവദാസ് എന്ന യുവാവ് തന്റെ ജീവൻ പണയം വെച്ചാണ് 4 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെ രക്ഷിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എടാ ഇവിടെയാണെങ്കിൽ കറണ്ടും ഇല്ല, ട്രാഫിക് ജാമും. നമ്മൾ വീട്ടിൽ പോയ പോലെ തന്നെയാ. ഒരു മാലാഖ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന റോഡിലെ ട്രാഫിക് ക്ലിയർ ചെയ്യുന്ന നീ കണ്ടിട്ടുണ്ടോടാ? നിങ്ങളെ സൂപ്പറാ. താങ്ക്സ് എ ലോട്ട്. യു ആർ റിയലി ഗ്രേറ്റ് സർ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ട്രാഫിക് ഒക്കെ ക്ലിയർ ചെയ്യുന്നത്? ഇറ്റ്സ് ജസ്റ്റ് എ പാർട്ട് ഓഫ് സർവീസ് ടുവേർഡ്സ് കൺസേൺ ടുവേർഡ്സ് എ സൊസൈറ്റി. ഓ, അങ്ങനെയാണെങ്കിൽ നിങ്ങളും സൂപ്പർ തന്നെയാ. താങ്ക് യു. ഹലോ, സിഗ്നൽ ഇട്ടു, ഒന്ന് പുറപ്പെടുന്നുണ്ടോ? ഓ, ട്രാഫിക് ജാം ആയി പോയി. നിങ്ങൾ പോയിക്കോളൂ. ഗോ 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 ഗോ. വെരി നൈസ് മീറ്റിംഗ് യു സർ, ബൈ. ഗോ ഗോ, പ്ലീസ് ഗോ, മൂവ് മൂവ് ഗോ. എന്തു പറ്റിയാ, കൊറേ നേരമായല്ലോ ആകാശത്ത് നോക്കി ഒറ്റയ്ക്ക് ചിരിച്ചോണ്ടിരിക്കുന്നു. നിനക്ക് എവിടുന്നെങ്കിലും വല്ല ബാധയും കൂടി കയറിയിട്ടുണ്ടോ? നിനക്കറിയോ, ആ പറയാളിയാ, ആ പെണ്ണിനെ സിഗ്നൽ വെച്ച് കണ്ടത് മുതല് ഒരു പ്രശ്നവും ഇല്ലായിരുന്ന എന്റെ വയറ്റിനകത്ത് ബട്ടർഫ്ലൈസ് പറക്കാൻ തുടങ്ങിയടാ. കൊച്ചു കള്ളൻ, ആ പെണ്ണിനെ ഒന്ന് വളയ്ക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോടാ. നീ അന്ന് ആ ചെക്കനെ രക്ഷിച്ചതിനെ അവൾ അത്രയ്ക്കും പുകഴ്ത്തി പറഞ്ഞ സ്ഥിതിക്കേ അവൾ ഉറപ്പായിട്ടും ആ വീഡിയോ എഫ് ബിയിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ചെക്ക് ചെയ്യാം. കൊച്ചുകുട്ടിയെ രക്ഷിച്ച ദേവദാസ്, എടാ അളിയാ, ആ വീഡിയോ ഷെയർ ചെയ്തത് മാത്രമല്ല അത് അപ്ലോഡ് ചെയ്തിരിക്കുന്ന അവൾ തന്നെയാ. എവിടെ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിംഗ് അവിടെ വെച്ചായിരുന്നു അല്ലേ? ആ പെൺകുട്ടിയുടെ പേര് സുവാസന. എന്ത് വാസന? സുവാസന. ഡാ, ആ കുട്ടി ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. മെന്റൽ ഡോക്ടർ അല്ലേ? ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞ മെന്റൽ ഡോക്ടർ അല്ല. ആണോ? ഡാ, ആ കുട്ടി മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ജോൺവിക് കെമിക്കൽ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാവുന്ന പൊല്യൂഷൻ കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. സൗന്ദര്യം കണ്ട ആരും വീണുപോകും. എല്ലാവർക്കും നന്മ ഉണ്ടാവണമെന്നുള്ള ചിന്തയുണ്ട്. ഇതിൽ കൂടുതൽ ആ പെണ്ണിനെ ഇഷ്ടപ്പെടാൻ വേറെ എന്ത് ക്രൈറ്റീരിയ വേണ്ടത്? കൊടുക്കടാ, ഫ്രണ്ട് റിക്വസ്റ്റ് തള്ളി കേറ്റ്. എന്റെ ഫോൺ ഇവിടെ. ഡാ നോക്കടാ, ഓൾറെഡി ആ കുട്ടി എനിക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ചെയ്യടാ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്കൊക്കെ എന്ത് സ്പീഡാടാ. ഇനിയിപ്പോ എന്താ കേറി കളിക്കേ? ഞാൻ ഫ്രീയാ, ഇതുവരെ എനിക്ക് ജോബ് കിട്ടിയിട്ടില്ല. മറ്റവരുടെ മെസ്സേജ് വായിക്കാൻ നിനക്ക് നാണല്ലേ? നിനക്ക് അവളോട് നേരിട്ട് ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് അവൾക്ക് വിളിച്ച് സംസാരിച്ചാലെന്താ? അപ്പോഴത്തേക്ക് നമ്പറൊക്കെ ചോദിച്ചാ മോശമല്ലേടാ. ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എടാ അളിയാ, കോടിക്കണക്കിന് ആൾക്കാരുടെ അമൃത പാനീയത്തിന്റെ മേലെ സത്യം ചെയ്ത് ഞാൻ പറയാ, നീ നിന്റെ നമ്പർ കൊടുക്ക്, അവൾ ഉറപ്പായിട്ട് അവളുടെ നമ്പർ തരും. ശരി. ഡാ, നമ്പർ കൊടുത്തത് ഓൺലൈൻ ഉണ്ടായിരുന്നു, അവൾ ഓഫ്ലൈൻ പോയടാ. അതിപ്പോ അർദ്ധരാത്രി ആയില്ലേ, അവക്ക് ഇപ്പൊ ഉറക്കം വന്നിട്ടുണ്ടാവും. വെറുതെ ചാറ്റ് ചെയ്തോണ്ടിരുന്ന എന്റെ അടുത്ത് നമ്പർ അയക്കി അത് അയക്കുന്ന പറഞ്ഞ എല്ലാം ഇല്ലാതാക്കില്ലേ. ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. വെളിവുണ്ടോ? എന്തെങ്കിലും സംഭവിച്ചാ എന്റെ ഭാവി എന്താവും? നമസ്കാരം, എന്റെ പേര് രാജാറാം. ഇന്നലെ നിങ്ങൾ രക്ഷപ്പെടുത്തിയത് എന്റെ മോനെയാ. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ, നിങ്ങൾ ഇരിക്കെ. ബെഡ് കോഫി കൊടുക്കുന്ന അമ്മയെ കണ്ടിട്ടുണ്ട്, ബെഡ് ടീ കൊടുക്കുന്ന അമ്മയും കണ്ടിട്ടുണ്ട്, ബെഡ് പെഗ് കൊടുക്കുന്ന അമ്മയെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്റെ മോൻ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പുണ്യാണോ ചെയ്തതെന്ന് അറിയില്ല, അതുകൊണ്ട് അവന് ഈ ജന്മത്തിൽ ഇത്രയും നല്ല യോഗം ഉണ്ടായിരുന്നു. ഇപ്പഴാ നിന്റെ അച്ഛൻ നിന്നെ പറ്റി എല്ലാ കാര്യവും പറഞ്ഞത്. എന്റെ അടുത്ത് ഒരു ജോബ് ഉണ്ട്, നീ ചെയ്യാൻ തയ്യാറാണോ? തീർച്ചയായിട്ടും ചെയ്യാം. ഇവിടെ അടുത്ത് എസ് വി വൈൻ ഷോപ്പ് എന്ന് പറഞ്ഞ എനിക്കൊരു വൈൻ ഷോപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്റെ മാനേജറായിട്ട് ജോയിൻ ചെയ്തു. എന്റെ മോൻ ജോയിൻ ചെയ്തോളൂ സാറേ, അവൻ ജോയിൻ ചെയ്തോളൂ. എവിടെ ജോയിൻ ചെയ്യുന്ന നിങ്ങൾ പറയുന്നേ? എന്റെ മോനെ എം ബി എ ഗോൾഡ് മെഡലിസ്റ്റാ, അവൻ എന്തിന് വൈൻ ഷോപ്പിൽ ജോലി ചെയ്യണം? അമ്മേ, ഡിഗ്നിറ്റി ഓഫ് ലേബർ ആമേ, ഏത് ജോലി ചെയ്താ എന്താ? പിന്നെ ഏത് ദേവതയുടെ അനുഗ്രഹം അറിയില്ല, വീട് തേടി ജോലി വന്നിരിക്കുക. ദേവത വരം തന്നോ അതോ ഫോണിൽ ചാറ്റ് ചെയ്തോ? അനിയ,
ഞാൻ പറഞ്ഞ വൈൻ ഷോപ്പ് ഇതാ. എന്നാ ശരി, എല്ലാം കൃത്യമായിട്ട് നോക്കിക്കോണേ. എക്സ്ക്യൂസ് മീ മോനെ, ഒരു ക്വാർട്ടർ വിസ്കി എടുക്കോ. ഞാൻ ചോദിച്ചത് വിസ്കിയാ മോനെ. സോറി, ക്വാർട്ടറാ മോനെ പറഞ്ഞേ. ക്വാർട്ടർ ക്വാർട്ടർ. സോറി സോറി. മനസ്സ് പറക്കാനുള്ള മോനെ, ശ്രദ്ധിച്ചില്ലെങ്കിലേ പണി ആവട്ടാ. ദാ പേടി പറഞ്ഞില്ലെന്ന് വേണ്ട. മാറിക്കണം മാറിക്കണം. ആക്കണം കാണിക്കണം. എന്താ അത്? എനിക്കെന്താ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത? ആദാ ലോഡൊക്കെ വെത്തിയില്ല. അദ്ദേഹമാണ് കേശവൻ. സിറ്റി മൊത്തം ലിക്കർ സപ്ലൈ ചെയ്യുന്ന ഇദ്ദേഹമാണ്. ഇയാടെ പേര് ദേവദാസ് എന്നാ. നമ്മുടെ കടയിൽ പുതിയതായിട്ട് ജോലിക്ക് കയറുന്നു. എന്താടാ ടക്കിനൊക്കെ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്? വൈൻ ഷോപ്പിൽ ജോലിക്ക് വന്നാണോ അതോ സോഫ്റ്റ്വെയർ ജോലിക്ക് വന്നാണോ? എടുക്കടാ ഷർട്ട് പുറത്തെടുക്കടാ. എന്താണത് നോക്കുന്നേ? കേശവ് നിങ്ങൾ വന്ന ജോലി നോക്ക്. ഹേയ് ഇറക്കി വെക്കടാ. എന്താടാ എങ്ങോട്ട് നോക്കിയാണ് നടക്കുന്നത്? സൂക്ഷിക്കണ്ടേ? നോക്കിയെടുത്തിട്ട് പോടാ. ചേട്ടാ ഇത് മായം ചേർത്തതാടാ. മിണ്ടാതിരിക്കടാ, അടുത്ത് പബ്ലിക് ഉണ്ട്. ചേട്ടാ ഇവര് നമ്മളെ പറ്റിക്കുക. തനിക്ക് എങ്ങനെ മനസ്സിലായി? ചേട്ടനെ കാര്യങ്ങളൊക്കെ അറിയാലോ. ആൽക്കഹോളിന്റെ പെർസെന്റേജ് മണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവും. ഇത് 100% NSA നോൺ റെക്ടിഫൈഡ് സ്പിരിറ്റ്. മൊത്തം കളിപ്പീര. കേശവ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ കടയിൽ ഇങ്ങനെയുള്ളത് വെക്കരുതെന്ന്. മര്യാദയ്ക്ക് പറയാ ഇതെല്ലാം തിരിച്ചെടുത്തേക്കണം. ഒരു പ്രാവശ്യം എന്റെ ലോഡ് ഗേറ്റ് കടന്നു വന്ന അത് റിട്ടേൺ എടുത്ത ചരിത്രമില്ല. ഈ സിറ്റി മുഴുവനും ഞാനാ മദ്യം സപ്ലൈ ചെയ്യുന്നത്. മറ്റാർക്കും ഇല്ലാത്ത വിഷമം നിനക്കെന്തിനാടാ? ഞാൻ ഇവിടെ ഉള്ളതുവരെ മായം ചേർത്ത സാധനങ്ങൾ വിൽക്കില്ല. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. വണ്ടികൾ ഡീസൽ ലോഡിൽ നീ കണ്ടു കാണും. പെട്രോളിൽ ലോഡുന്ന വണ്ടികളും ഉണ്ട്. എന്നാൽ ഇത് ലിക്കർ ലോഡുന്ന വണ്ടിയാടാ. ഒന്ന് ഓങ്ങി അടിച്ചാൽ നീ ഒന്നുമില്ല. ഇതുവരെ എന്റെ കൈ നടി വാങ്ങിയവരുള്ളൂ. എന്നെ അടിച്ചവരാരുമില്ല. എന്നാ നീ നിന്നെ അടിച്ചിരിക്കുക. അതിന് ഞാൻ നിന്നെ ഇന്ന് മാത്രമല്ല എന്നായിരുന്നാലും ശരി, അവസാനത്തെ അടി എന്റെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ എനിക്കിതൊക്കെ വേണം. ഐഡി തന്നിട്ട് ഇപ്പൊ നിന്റെ അടിയും മേടിച്ചോണ്ടിരിക്കുക. നീ ചോദിച്ചോണ്ടല്ലേ ഞാൻ ഐഡിയ പറഞ്ഞത്. അനാവശ്യം പറയാനല്ലാതെ നിന്നെ കൊണ്ട് എന്തിനു പോടാ? അല്ലെങ്കിൽ ഇക്കാലത്ത് നല്ലതൊന്നും ചെയ്യാൻ പാടില്ല. ഹലോ ഹലോ, ഞാൻ സുവാസന സംസാരിക്കുന്നു. ഏദാസന? ഞാനാ സുവാസന. സോറി, എന്താന്ന് പറയൂ. സുവാസന പറഞ്ഞോളൂ. നാളെ നിങ്ങൾക്കൊന്ന് എന്റെ വീട് വരെ വരാൻ പറ്റുമോ? വീട്ടിലേക്കോ? എന്തിനാ? നിങ്ങളെ കുറിച്ച് ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ അച്ഛന് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ എന്നാ ഞാൻ വന്നോളാം. വീട്ടിന്റെ അഡ്രസ് എന്ന് പറഞ്ഞാൽ? ഞാൻ എന്റെ അഡ്രസ് നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ആയിക്കോട്ടെ, താങ്ക്സ്. മഹാദേവൻ സരസ്വതി കോളനിയോ? നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? ആ കോളനിയിൽ എന്റെ കോളേജ് ഫ്രണ്ട് ഒരുത്തനുണ്ട്. അടിച്ചു തുടക്കുന്ന ആന്റീസ് മുതൽ അടിച്ചു പൂസാവുന്ന അങ്കിൾസ് വരെ, എൽ കെ ജി പിള്ളേർ തൊട്ട് കോളേജിൽ പോകുന്ന പെണ്ണുങ്ങൾ വരെ, എല്ലായിടത്തും അവനൊരു റാപ്പ് ഉണ്ടാവും. അവന്റെ പേര് തന്നെ റാപ്പോ രവിയാ.
ഹലോ അങ്കിൾ. ഹായ് ആന്റി. എവിടെ? അവള് ബാത്റൂമിൽ കുളിക്കുക. ആണോ? എന്നാ ഇപ്പൊ കണ്ടിട്ടുണ്ട്? നീ ഒന്ന് പോയേ, നിന്റെ അന്വേഷണമൊക്കെ ഞാൻ പറഞ്ഞു. ഹായ് ഡാ, എന്താടാ റോള്? ഇപ്പോഴാണോ ഓർമ്മ വന്നത്? വെറും റോളല്ലടാ, റോള് രഘുന്ന് വിളിച്ചാ മതി. ശരിയടാ. ശരി, അതൊക്കെ വിട്. ഇതെന്റെ ഫ്രണ്ടാടാ. ഹലോ, പേര് ദേവദാസ്. നിന്റെ കോളനിയിലെ ദേവതയുടെ ദാസനാ. എന്താ ഞങ്ങളുടെ കോളനിയിലോ? എന്റെ അറിവില് ഞങ്ങളുടെ കോളനിയിൽ അങ്ങനെ സുന്ദരിമാരാരുമില്ലല്ലോ. അല്ല, പേര് സുവാസനാന്നാ. ആ പെണ്ണോ? എന്തുപറ്റി? എന്താ കാര്യം? ആ ഫാമിലിയെ പറ്റി എഴുതിയ തീസീസ് ആവും, എടുത്ത വെബ് സീരീസ് ആവും. മിനിഞ്ഞാന്നാണ് നോബൽ ഫാമിലി വിത്ത് ഗ്ലോബൽ തോട്ട്സ് എന്ന് വലിയ അവാർഡ് കിട്ടിയത്. എടാ, അവാർഡൊക്കെ വാങ്ങിച്ച ഫാമിലി. റെസ്പെക്ടിനും റെസ്പോൺസിബിലിറ്റിക്കും ബ്രാൻഡ് അംബാസഡർ ആണ് അവര്. സാധാരണ നമ്മള് വീട്ടിലെ അമ്മേനെ എങ്ങനെ വിളിക്കുക? അമ്മയെന്ന് വിളിക്കും. അങ്ങനെയല്ലേ? പക്ഷെ അവരുടെ വീട്ടിൽ ഏത് കാര്യത്തിനും അമ്മകളെ എന്ന് വിളിച്ചുള്ള ഒരു ബഹളാണ്. ഒരമ്മയുണ്ടോ അതോ ഒരുപാട് അമ്മയുണ്ടോ? എല്ലാവർക്കും അതാണ് സംശയം. അവരുടെ വീട്ടിൽ പച്ചക്കറിയും മോരും അല്ലാണ്ട് വേറെ ഒന്നും കുടിക്കൂല, കഴിക്കൂല. അത് കലക്കി. ഇവന് ചിക്കനില്ലാതെ ചോറ് ഇറങ്ങില്ല, വെള്ളം അടിക്കാതെ ഉറക്കം വരില്ല. എന്ത് കുടിക്കാന്നാ? ആ ഫാമിലിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം അതാണ്. ആന്റി ആൽക്കഹോളിക് ഫാമിലിയാണ് അത്. അടുത്ത വീട്ടിൽ വെള്ളം അടിച്ചാലും നമ്മുടെ വീട്ടിലേക്ക് മണം വരാണ്ടിരിക്കാൻ വീടിന്റെ ചുറ്റും ചെടികൾ നട്ടിരിക്കുക. ആ വാസന പോരാഞ്ഞിട്ട് തനിക്ക് ജനിച്ച മകൾക്ക് സുവാസന എന്ന പേര് വെച്ച് മഹാനായ മനുഷ്യരാണ് അങ്ങേര്. നിങ്ങൾ അവരുടെ വീട്ടിൽ എത്തുമ്പോഴേക്കും നിങ്ങളുടെ കള്ളിന്റെ മണം അവിടെ എത്തിയിട്ടുണ്ടാവും. അവിടെ ഫിനിഷ്. ഗേറ്റ് ഓപ്പൺ ചെയ്യില്ല. ഓപ്പണിംഗ് തന്നെ എൻഡ് കാർഡ് ഇടുകയാണല്ലോ. അവരവിടെ ഉണ്ടെങ്കിൽ എനിക്ക് അത് കയറാൻ പറ്റില്ല. ഈ പെണ്ണിന്റെ വീട് എവിടെയാണെന്നറിയോ? മൊത്തം കുടിയന്മാരാ. നമ്മുടെ മണം അവരെ അറിയാതിരിക്കണമെങ്കിൽ ഇവന്മാരുടെ ഒപ്പം നമ്മൾ അറിയാം. ചേട്ടാ, അടിമാടം വീടാണല്ലോ. ബ്രദർ, ഇതാണ് വീട്. നിങ്ങൾ അവരുടെ വീട്ടിൽ എത്തുമ്പോഴേക്കും നിങ്ങളുടെ കള്ളിന്റെ മണം അവിടെ എത്തിയിട്ടുണ്ടാവും. അവിടെ ഫിനിഷ്. ഓഹോ. ഇവിടെ എന്തോ ഒരു ബാഡ് സ്മെൽ വരുന്നുണ്ട്. അതെ, ശരിയാണല്ലോ. ഇത് ചാരായത്തിന്റെ മണം പോലെയാണല്ലോ ഉള്ളത്. താങ്ക്സ് അനിയ. എന്നാ കാണാട്ടോ. അവരുടെ കൂടെ തന്നെ വീട്ടിലേക്ക് പോയെന്നല്ലേ പറഞ്ഞത്? ആദ്യം പോകുന്നവന്മാരുടെ കയ്യിൽ നിന്ന് അവർക്ക് മദ്യത്തിന്റെ മണം കിട്ടും, നമ്മള് സേഫാവും. ഇവരെന്താ മുഖത്ത് മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുന്നേ? ഹലോ, ജോൺ വിക് ആണെന്നറിയോ? ജോൺ വിക് എന്ന പേര് കേട്ടിട്ടുണ്ടോ? ഞങ്ങളുടെ ജോൺ വിക് ആണ് എന്റെ കെമിക്കൽ ഫാക്ടറി സീല് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ മകൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനുവേണ്ടി ഫേസ് ടു ഫേസ് വാർണിംഗ് കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഇനി ഇതുപോലെ രണ്ടാമത് ആവർത്തിച്ചെന്ന് വെച്ചോ നിന്റെ വീട് ബ്ലാസ്റ്റ് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടും. പറയണ, മനസ്സിലാവണില്ലേ? വാടാ, എന്നാ നമുക്ക് തുടങ്ങാം. My name is R-E-M-O, Remo Remo. തുളസി, just boss. ഇനി സ്മെല്ല് വരില്ല. ദേവദാസോ, വരൂ വരൂ. പ്ലീസ് കം, പ്ലീസ് കം. വരൂ വരൂ, വന്ന് ടിഫിൻ കഴിക്കൂ. ഈ കുഴപ്പമില്ല, ഞാൻ കഴിച്ചിട്ട് വന്നു. വരൂ, ഒന്നിച്ച് കഴിക്കാം, വാ. ഹായ് ദേവദാസ് സർ. ആക്ച്വലി ഞാൻ നേരത്തെ എത്തിയതാ. സുവാസന മാഡത്തിന് പേഷ്യൻസ് വന്നതുകൊണ്ട് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. അവര് പേഷ്യൻസ് ഒന്നുമല്ല മോനെ, അവരേതോ പണച്ചാക്കിന്റെ ഗുണ്ടകളാണ്. ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുക. ഭീഷണിപ്പെടുത്താൻ? നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഭീഷണിപ്പെടുത്തിയെന്നോ? അമ്മ എന്തിനാ അവര് വെറുതെ വിട്ടത്? നല്ലോണം പൊട്ടിക്കായിരുന്നില്ലേ? ആന്റി എങ്ങനെ അടിക്കാനാ? എന്റെ അമ്മയും അച്ഛനും RSS ജോലി ചെയ്തവരാ. എന്റെ അമ്മയുടെ കയ്യില് കമ്പ് കിട്ടിയാലേ 10 പേര് വന്നാൽ അടിച്ചു തെറിപ്പിക്കും. പക്ഷേ ഇന്നൊരു 5-6 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷോ, അതിന് എന്റെ അമ്മ തന്നെ വേണമെന്നൊന്നുമില്ല. എന്റെ അനിയത്തി ഉണ്ടല്ലോ. ഈ കുട്ടി എങ്ങനെ അടിക്കും? എന്റെ അനിയത്തി ഉണ്ടല്ലോ, മാർഷൽ ആർട്സില് മാസ്റ്ററാ. ഒറ്റത്തവണ
എന്നും പറഞ്ഞ് ചാടിയാലുണ്ടല്ലോ, ആ അഞ്ചു പേരും അവിടെ തന്നെ തീരും. ഇതെന്റെ ഇളയ മോള്, ഇവിടെ പേര് ആവേശിത. ആവേശിതയോ? ഹായ്. ദാ നോക്ക്, നിങ്ങൾ ആ പയ്യനെ രക്ഷപ്പെടുത്തിയില്ലേ? ഓ, പറയാൻ വാക്കുകളില്ല. താങ്ക് യു ആന്റി. ഇക്കാലത്ത് ഓരോരുത്തർക്കും വേണ്ട മിനിമം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണത്. പരിചയമില്ലാത്ത ഒരാളുടെ കാര്യത്തിൽ ഇത്രയും റെസ്പോൺസിബിലിറ്റി കാണിച്ച നിങ്ങൾ അടുപ്പമുള്ളവരുടെ കാര്യത്തിൽ എന്തുമാത്രം ശ്രദ്ധ കാണിക്കും. അതിരിക്കട്ടെ, എവിടെയാ ജോലി ചെയ്യുന്നത്? വൈൻ ഷോപ്പിൽ അങ്കിൾ. വൈൻ ഷോപ്പിലല്ല അങ്കിൾ, ആപ്പിൽ, വൈൻസ് ആപ്പിലാ വർക്ക് ചെയ്യുന്നത്. വൈൻ ഷോപ്പ് ആപ്പ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വല്ല നല്ല ജോലി നോക്ക്. ഇത് വിടും, ഞാൻ ഇത് പെട്ടെന്ന് തന്നെ വിടും. ഈശ്വര, ജസ്റ്റ് മിസ്. സുവാസന, ഒരു നല്ല ദിവസം നോക്കി എന്റെ വീട്ടില് വലതുകാലെടുത്ത് വെച്ച് വരണം. എന്റെ അമ്മയുടെ നടു ഉളുക്കിയിരിക്കാം. അതാ, ഒന്നൊന്ന് ട്രീറ്റ്മെന്റ് ചെയ്താൽ നന്നായിരിക്കും. അതിന് വലതുകാലം മാത്രം വെച്ച് വന്നാ മതിയോ? രണ്ടു കാലം വെക്കണ്ടേ? ഓ, വെക്കാലോ. അതിനെന്താ? അതിനെന്തിനാ നല്ല ദിവസം നോക്കുന്നേ? നമുക്കിപ്പൊ തന്നെ പോവാലോ. ഇതാണ് എന്റെ വീട്. നമസ്കാരം ആന്റി. ഞാൻ പറഞ്ഞില്ലേ, സുവാസന. അമ്മയുടെ പുറം ഉളുക്കിയെന്ന് പറഞ്ഞില്ലേ, അത് ചികിത്സിക്കാൻ വന്ന ഫിസിയോതെറാപ്പിസ്റ്റ് സുവാസന. അമ്മയുടെ വേദന ഇവര് ശരിയാക്കി തരും. എന്താ ഇത്? ഈ വീട്ടിനകത്തുനിന്ന് ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ. അത് മാൻഷൻ ഹൗസിൽ നിന്ന് ഒരു പുതിയ സ്പ്രേ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ സ്മെല്ലാ? നന്നല്ല. കുറച്ചും കൂടി ക്ഷമിക്കുമേ, ഈ വീട്ടിലേക്ക് വരാൻ പോകുന്ന മരുമോളല്ലേ, അഡ്ജസ്റ്റ് ചെയ്യേ. പേടിക്കണ്ട, ഓക്കെ ആവും. എന്റെ അമ്മോ, ഈ അഭിനയത്തിന് ഓസ്കാർ കിട്ടും. ദേവദാസേട്ടാ, ചേച്ചിയുടെ ഉഴിയലും അമ്മയുടെ റിയാക്ഷനും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ. കണ്ടോണ്ടിരിക്കുന്ന നിനക്ക് മനസ്സിലാവുമ്പോ ചെയ്തോണ്ടിരിക്കുന്ന അവക്ക് മനസ്സിലാവില്ലേ? എന്തേലും ഒരു കണക്ഷൻ ഉണ്ടായിക്കോട്ടെ. അമ്മയുടെ പുറം ചെറിയ പെയിനാണ്, പെട്ടെന്ന് മാറിക്കോളൂ. അല്ല ചേച്ചി, ഈ വീട് മുഴുവനും ബോട്ടിൽസ് ആണല്ലോ. അത് പിന്നെ മോളെ, ഈ ബോട്ടിൽസ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തതാ റൂമിന്റെ ഭംഗിക്ക് വേണ്ടിയേ. നന്നായിട്ടില്ലേ? നന്നായിട്ടുണ്ട് അങ്കിൾ. എനിക്കറിയാം, എനിക്കറിയാം, ഞാനല്ലേ ഇത് ചെയ്തത്. ഈ കുഞ്ഞിനെ കാണാൻ എന്ത് ക്യൂട്ടാ. അത് കുഞ്ഞല്ല, എന്റെ മോന, എന്റെ സ്വർണ, എന്റെ ചക്കര. ശരിക്കും നല്ല ക്യൂട്ടാണ്. അത് പാല് കുടിക്കുന്ന പ്രായമല്ലേ ഇപ്പോ. തിക്കാശൻ, തിക്കാശനെ കുടിക്കാറ്. നിനക്ക് വെച്ചിട്ടുണ്ടോ? ഞ്ഞാൽ ഇടനെഞ്ചകം അറിഞ്ഞാൽ ഒരുപോൽ നടന്നു പോകാൻ പോരൂ. ഒരു റിപ്ലൈ കൊണ്ടു പോരൂ, ഒരു സ്മൈലിയാൽ തലോടു, ഒരു മിസ്ഡ് കോളിൽ മിണ്ടാൻ പോരൂ. എന്നും നീ എന്തേതാകൂ, കൂടുകൂട്ടി കൂടെ കൊത്താടൂ. എന്നും നീ എന്തേതാകൂ, കൂടുകൂട്ടി കൂടെ കൂത്താടൂ. ചാരു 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 ചാരുദേ, ചാരു ചാരു മിന്നൽ ചാരുദേ. ഓ ചാരു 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 ചാരുദേ, ചാരു ചാരു മിന്നൽ ചാരുദേ. ഒരു നോട്ടം ഇന്നെറിഞ്ഞാൽ ഇടനെഞ്ചകം അറിഞ്ഞാൽ ഒരു ബോൾ നടന്നു പോകാൻ പോരൂ. ഒരു റിപ്ലൈ കൊണ്ടു പോരൂ, ഒരു സ്മൈലിയാൽ തനോടു, ഒരു മിസ്ഡ് കോളിൽ മിണ്ടാൻ പോരൂ. Thank you.
കാൽഷ്യമുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പിന്നെ ഫൈബർ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞോണ്ട് ഞാനിങ്ങനെ. ശരി ശരി ശരി, പോവാം. Oh, every morning I love a green light till parting tuval tinchartu sunlight pogumbol moonlight yettumbol how high swapnangal nalgu coffee shop il nee koode pora cinema hall il nee ishtam koodu kodigollumbol ellam pora kalichiri bambarangal charu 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 de charu charu minnal charu de ho charu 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 de charu charu minnal charu de കളമാണ്ടാൽ പാടും ദൂരം ഇല്ലാതെ തീരം ചേരുമ്പോൾ മാരത്തെ മായപ്പൂവാകും ഹാർട്ടും ഹാർട്ടും കലരും നേരം ആഗ്രഹങ്ങളെ കഴിയായി കാണും ചാരത്തൂയലിൻ ചിറകായി മാറും ആത്മാവിൽ മലർ മഞ്ഞായി മാറും ചാരു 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 ദേ charu charu minna charu de ho charu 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 de charu charu minna charu de aa tadiyam parney kettilla da onnu poda edaaliya vaasana varunnundra enikku thonnillallo ninde aalu suvaasana varunnundu nu ഞാനൊരു വില്ലേജിലേക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോവുക. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ എന്റെ കൂടെ വരുന്നോ? നിങ്ങൾ വിളിച്ചാ ഞാൻ ഇങ്ങനെ വരാതിരിക്കും. ഏത് വില്ലേജാ? എടപ്പള്ളിയുടെ അടുത്താ. അതൊരു ഐഡിയൽ വില്ലേജാ, എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കുന്ന ഗ്രാമോ. അവിടെയുള്ള ആരും വെള്ളം അടിക്കില്ല. ആക്ച്വലി ആ ഗ്രാമത്തിലെ വൈൻ ഷോപ്പ് എവിടെയും കാണാൻ പറ്റില്ലെന്നേ. ഞാനൊന്ന് പ്രിപ്പറേഷൻ ചെയ്തിട്ട് വരാം കേട്ടോ. അതേ സ്ഥലങ്ങളുണ്ടോ? അതിനൊന്നും ആവശ്യമില്ല. It's just 15 kilometers. നമുക്ക് വൈകുന്നേരം തിരിച്ചു വരാനേ. വൈകുന്നേരം വരെ അവനും പിടിച്ചേക്കണ്ടേ. അറിയാതെ ഇങ്ങനെ ബൈക്കിങ്ങിന് ബ്രേക്ക് പിടിച്ചപ്പോ നമുക്ക് എന്നാ ഒരു ഇളനീര് കുടിച്ചാലോ? ഒരു 30 രൂപയുടെ സ്പ്രൈറ്റിന് വേണ്ടി 30 കിലോമീറ്റർ ഓടാൻ നിക്ക. വണ്ടി കേറിക്കെല്ലാം പോയി. നല്ലൊരു പണി കിട്ടി. രഘു, ഒരു ബോട്ടിൽ മേടിച്ചോണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തണം. നിനക്ക് ഞാൻ ലൊക്കേഷൻ അയച്ചുതരാ. അതൊന്നും പറയാൻ ഇപ്പൊ സമയമല്ല. എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞതുപോലെ ബോട്ടിൽ മേടിച്ചോണ്ട് ഇങ്ങോട്ട്. Thank you.
ഈ പേഷ്യന്റിനെ ഹാർട്ട് ബീറ്റ് അപ്പായിരിക്കുക, പൾസർ ഏറ്റ് ഡിപ്പായിരിക്കുക, ലിവർ ലീവ് എടുത്തത് കൊണ്ട് കിഡ്നി പ്രഷർ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ടോട്ടലായിട്ട് ബോഡിയുടെ അകത്തുള്ള എല്ലാ പാർട്സുകളും അതിന്റെ ജോലി നിർത്തിവച്ചിട്ട് വേറെ വേറെ ജോലികളില് വളരെ തിരക്കിലാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഈ പേഷ്യന്റിന്റെ കാര്യം പോക്കാം. ഓപ്പറേഷൻ തന്നെ, അതും പെട്ടെന്ന്. അയാളോടൊന്നും ചെയ്യേണ്ടത് പറഞ്ഞോളെ, ഞങ്ങൾ ഇപ്പൊ തന്നെ എത്തിയേക്കാം. ഇദ്ദേഹത്തിന്റെ പാരന്റ്സ് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്യാം, പക്ഷെ പേഷ്യന്റ് വെയിറ്റ് ചെയ്യണ്ടേ? അവര് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയാലോ. ഓപ്പറേഷൻ ചെയ്തോളൂ ഡോക്ടർ. ഹലോ ഹലോ, ഇയാൾക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്ത ഡോക്ടർ ഞാനാ. തന്നോട് ആരാ ടെസ്റ്റ് ഒക്കെ എടുക്കാൻ പറഞ്ഞു? ഞങ്ങളുടെ മോനെ കുട്ടിക്കാലം മുതലേ ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്. മോള് ചെല്ല്, മോള് വാങ്ങിച്ചോളൂ. അങ്ങനെ ഇതെന്താ എഴുതിക്കണ ഇതില്? അമൃതാഞ്ജനും ക്രോസിനോ? ആക്ച്വൽ ആയിട്ട് നിങ്ങളുടെ മകൻ എന്താ പ്രോബ്ലം എന്നറിയോ? അവന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രോബ്ലം നിങ്ങളാണ്. ഇന്ന് മോള് മോള് ചെല്ല്, വേഗം ചെല്ലു. മോള് ചെല്ല്, മോള് പതുക്കെ വന്നാ മതിയേ. ഗുരുവരപ്പ, ദേവിയെ, മഹാമായെ, എന്റെ മോനെ രക്ഷിക്കണേ. എന്റെ ആറ്റുകാലമ്മേ, എന്റെ മോനെ രക്ഷിക്കണേ. എന്റെ ചോറ്റാനിക്കര ഭഗവതി, എന്റെ മോനെ രക്ഷിക്കണേ. ആ പിന്നാരാ, ആ പത്മനാഭസ്വാമി, എന്റെ മോനെ രക്ഷിക്കണേ. ബോധം വീണു ഡോക്ടർ. അങ്കിൾ, ശരിക്കും പറഞ്ഞാൽ ഡോക്ടറിന്റെ അവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇപ്പൊ ഉള്ളത്. കുറച്ച് അമൃതാഞ്ജന എടുത്ത് നെറ്റി തേച്ച് ക്രോസിൻ പൊടിച്ച് കുറി തൊട്ട എങ്ങനെ അങ്കിൾ? പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവദാസ് കണ്ണു തുറന്നു. അത് പിന്നെ ദേവദാസിന് കുട്ടിക്കാലം മുതലേ തലചുറ്റി താഴെ വീഴുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അവനെ അങ്ങനെ വീഴുന്ന സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നാണ്. അമൃതാഞ്ജനസ്വാമി പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും ദേവദാസ് സാറിനൊന്നും പറ്റിയില്ലല്ലോ, എനിക്ക് അത് മതി. എന്റെ അമ്മ, നിന്റെ അച്ഛനെയും അമ്മയും സമ്മതിക്കണം. ഇതൊക്കെ അവർക്ക് ശീലമായ കാര്യങ്ങളാണ്. എന്താ സാറേ, ഇവിടെ പുതിയതാണോ? ഞാനും പുതിയതാ, എന്റെ സാറും പുതിയതാ. അതാരാ? ദേ, അവിടെ നിൽക്കുന്നുണ്ടോ? അളിയാ, നിന്റെ അമ്മായി അച്ഛൻ എസ് ആണോ? ഞാനും അതേ ഷോക്കിലടാ. ഹലോ ദേവദാസ് സാർ, ഒരു മിനിറ്റ്. ആട് ഇറച്ചി വെട്ടുകാരന്റെ അടുത്ത് പെട്ടതുപോലെ നമ്മളിപ്പോ ഇവിടെ പെട്ടിരിക്കയാണ് അളിയാ. നമസ്കാരം. നിങ്ങൾ ഓഫീസിൽ നിന്ന് വരുവാണ്? അതെ സർ. അങ്കിൾ എന്താ ഇവിടെ? ഇന്നാ ഞാൻ ഈ ഏരിയയിലേക്ക് ട്രാൻസ്ഫർ ആയി വന്നത്. ഇയാളെ കണ്ട മദ്യപിച്ച ആളിനെ പോലെ ഉണ്ട്. പോകട്ടെന്നേ, വിട്. വെറുതെ ഒന്ന് ഊതിട്ട് പോട്ടെ സാർ. ഇയാളോട് പറഞ്ഞാലും കേൾക്കില്ല. ശരി, അങ്ങനെ തന്നെ ചെയ്തേക്ക്. ഒന്ന് ഊതിക്കോ. എന്ത് പറ്റി സാറേ? അവനോട് ഊതാമറപ്പ വലിച്ചെറിഞ്ഞതാ. ഓഹോ, ദേവദാസ് സാർ, ഞാൻ ഇപ്പോ വരാം. ഓ, ആയിക്കോട്ടെ സാർ. ഒന്ന് ഊതിക്കാട്ടെ. ഞാൻ മിനിസ്റ്ററിന്റെ മോനാ. സാരമില്ല, ഊതിക്കോ. പറഞ്ഞത് കേട്ടില്ലടാ, ഞാൻ മിനിസ്റ്ററിന്റെ മോനാ. ഊതാൻ പറഞ്ഞ എന്റെ അമ്മോ. മദ്യപിച്ചാണോടാ വണ്ടി ഓടിക്കുന്നത്? റോഡിലൂടെ പോകുന്ന ആരെങ്കിലും കൊല്ലാൻ വേണ്ടി. എടാ, നിനക്ക് എന്തെങ്കിലും ഇയാളെ കെട്ടിപ്പിടിക്കേണ്ട ഒരു അവസ്ഥ വന്നു വെച്ചോ, ആ പിടുത്തത്തിൽ തന്നെ ഇയാള് നിന്നെ ഞെരുക്കി കൊല്ലും. ദേവദാസ് സാർ, എനിക്ക് ഇവിടെ കുറച്ച് ജോലിയുണ്ട്, നിങ്ങൾ പൊയ്ക്കോ. ഇനി പരിസരത്ത് പോലും വരണ്ട. അല്ല ചേട്ടാ, ഇത് എന്ത് ഗെറ്റപ്പാ ഇത്? ഇത് ട്രെയിലർ മാത്രാടാ, പടം വരാൻ പോണല്ലേയുള്ളൂ. സ്റ്റൈല് പൊടി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. Yeah, this is my new style. Let us trend.
ഓ ബ്രദർ, നീ നിന്റെ സ്റ്റൈൽ മാറ്റിയോ? അമ്മടെ കണ്ടിട്ട് വെറുതെ ഇങ്ങനെ പൊളിച്ചല്ലോടാ. എടാ മുത്തെ, നിനക്കറിയില്ലേ കുറച്ച് അപ്പുറത്തായിട്ട് നമുക്കൊരു വെഞ്ചർ ഉണ്ട്. അത് പിന്നെ അറിയില്ലടാ, 500 ഏക്കേഴ്സിലല്ലേ വില്ലാസ് കിട്ടുന്നത്? അത് ആ 500 ഏക്കേഴ്സിന് അടുത്തായിട്ട് ഒരു 500 യാർഡ്സ് ബിറ്റ് സ്ഥലമുണ്ട്. അതും കൂടി നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മുടെ ബിസിനസിന് ഒരു വളർച്ച ഉണ്ടാവുന്ന പാർട്ട്നേഴ്സിന്റെ ഡിമാൻഡ്. ഞാനല്ല ആന്റിന്റെ ഉടമസ്ഥനോട് സംസാരിച്ചു, മാർക്കറ്റ് റേറ്റിനേക്കാളും 10% കൂടുതൽ തരം അതിന് എഴുതിരാൻ പറഞ്ഞു. പക്ഷേ അവൻ എന്റെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്ക് നേരെ വിരൽ ചൂണ്ടി ഇറങ്ങി പോകാൻ പറഞ്ഞു. ബ്രദർ, ഇങ്ങനെ തൊടയിൽ തട്ടി എന്നെ തന്നെ വെല്ലുവിളിക്കുക? ബ്രദർ, അവൻ ആരാണെന്ന് പറയണ. അണ്ണന്റെ നേരെ കൈ ചൂടാൻ അവൻ അത്ര വലിയ ആളാണ്? ആരാണെങ്കിലും വെട്ടി അരിയില്ലേ? അയ്യോ എന്റെ അനിയ. അഞ്ചാം അധ്യായം 21 വചനമനുസരിച്ച്, ഞാനൊരു അഹിംസവാദിയാണ്, നിനക്കറിയാലോ എനിക്ക് കൊല്ലുന്നതും വെട്ടുന്നതും ഇഷ്ടമല്ലെന്ന്. പക്ഷെ അവൻ വിരൽ ചൂണ്ടി. ബ്രദർ, ആ വിരല് വെട്ടിയെറിഞ്ഞേക്ക് എന്റെ മുന്നിൽ അവൻ ഇങ്ങനെ തൊടയിലടിച്ചു. ആ തൊടയും അങ്ങ് വെട്ടിയെടുത്തേക്ക്. ഇവൻ അഹിംസവാദി അത്ര. ഇതൊക്കെ വലിയൊരു കാര്യമാണോന്നാ ഞാൻ. ഓക്കേ ബോയ്സ്, ലെറ്റ്സ് മൂവ്. വൈകിട്ട് ഇവരെയും കൂടി നമ്മുടെ പബ്ലിക്ക് വന്നേക്ക്, നമുക്കൊരു ഗ്രാൻഡ് പാർട്ടി നടത്തേക്ക്. ഓക്കേ അമ്മാ, നമ്മുടെ ആൾക്കാരൊക്കെ ലോക്കലാണ്, എല്ലാം പട്ടച്ചാരമാ. ഈ പബ്ബും കോപ്പും ഒന്നും സെറ്റ് ആവില്ലെന്ന്. ഓക്കേ, ഇറ്റ്സ് ഓക്കേ, വിൽ മീറ്റ് സം അദർ ടൈം. ബൈ ഗൈസ്, സീ യു. എന്താണ് ഒരു ഗൗരവം, ഒന്നും മിണ്ടാതെ ഇങ്ങനെ മോന്തം വീർപ്പിച്ചിരിക്കുന്നേ? അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? ജോണേട്ടൻ ഞങ്ങളൊക്കെ പബ്ലിക്ക് കൊണ്ടുവരാൻ പറഞ്ഞല്ലേ, നിങ്ങൾ എന്തിനാ വേണ്ടാന്ന് പറഞ്ഞ? എടാ, അവരെ കുറിച്ച് നിനക്ക് അറിയാൻ ചേട്ടാ. ആ മതി മതി, അവൻ കുടിച്ചു കഴിഞ്ഞാ തനി മൃഗ. ഒരിക്കൽ എന്നെ പബ്ലിക്ക് കൊണ്ടുപോയതാ. കം ഓൺ ബ്രദർ, കം ഓൺ, ദിസ് ഈസ് 2020 മാച്ച്. ആ എന്താണ് ഇതിലാണോ കഴിക്കാൻ പോണ? ദിസ് ഈസ് കോൾഡ് ടക്കീല ഷോട്ട്. എന്തോ അന്നോട് ജയിക്കാൻ പറ്റില്ല, സമ്മതിച്ചു. ബ്രദർ, എനിക്ക് നിന്റെ ഷർട്ടിന്റെ കളർ ഒട്ടും ഇഷ്ടാവുന്നില്ല. ഈ ലൈറ്റിംഗിൽ നിന്റെ ഷർട്ടിലേക്ക് നോക്കുമ്പോ എന്റെ കണ്ണടിച്ചു പോവാ. ഒന്ന് അഴിച്ച് മാറ്റി ബ്രോ. അല്ല അണ്ണ, അണ്ണ, ഈ പെണ്ണുങ്ങളുടെ ഉപയോഗിച്ച് വേണം. അയ്യോ ബ്രദർ, സോ വാട്ട്, ടേക്ക് മൈ ക്ലോത്സ് ഇന്ന. കേടന്നുറങ്ങിക്കോ ബ്രദർ, നീ എന്റെ മുത്തല്ലേ. നീ എന്താണ് അവിടെ ചെയ്യുന്നേ? എന്റെ മുറിയിൽ വന്ന് എന്റെ ബെഡിൽ കിടന്ന് നീ എന്ത് ചെയ്തോണ്ടിരിക്ക? അണ്ണനല്ലേ പറഞ്ഞേ രാത്രി ബെഡ് ഷെയർ ചെയ്തോളാനെന്നൊക്കെ. ഞാൻ കഴിക്കുന്ന ബ്രെഡ് പോലും ആർക്കും ഷെയർ ചെയ്യാറില്ല. അങ്ങനെയുള്ള ഞാൻ ബെഡ് എങ്ങനെയാ ഷെയർ ചെയ്യാം? എന്റെ അടുത്ത് വന്ന് എന്റെ ഡ്രസ്സിട്ട് കിടക്കണം നീ. എന്താടാ, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നല്ലത് ചെയ്തപ്പോ പല്ലടിച്ചു കാണിക്കുന്നേ? വേറെ എന്ത് ചെയ്യാനേട്ടാ, അയാളുടെ ഡ്രസ്സിംഗ് സെൻസ് കാണുമ്പോ തന്നെ ഒരു അരവട്ടനെ പോലെ തോന്നുന്നില്ലേ? അവനൊരു അരവട്ടം മാത്രല്ല, കുടിച്ചാ യാതൊരു ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ പണിപുഴ നമുക്കായിരിക്കും. ഡാ നിർത്ത് നിർത്ത്, വാ കാണാൻ സൂപ്പർ ആണല്ലോടാ. എടാ വണ്ടി നിർത്ത. എന്താ ചേട്ടാ? ഇവള് മെരിഞ്ഞ് കടഞ്ഞെടുത്ത പോലെ ഉണ്ടല്ലോടാ. ഏട്ടാ, പെണ്ണാരാണെന്ന് അറിയില്ലേ? വീട്ടിലേക്ക് പോയി ഭീഷണിപ്പെടുത്തിയില്ലേ? ഫിസിയോതെറാപ്പിസ്റ്റ്, ഡോക്ടർ പെണ്ണ്. ഫിസിയോതെറാപ്പിസ്റ്റോ? അമ്മച്ചിയേ, നട്ടു പൊളിക്കിയേ, ഒന്ന് വേഗം ഫോൺ ചെയ്ത് വീട്ടിൽ വരാൻ പറടാ. എന്തൊരു വേദനയാണോ? വരാൻ പറയാ. ഹലോ. ഹലോ, നമസ്കാരം ഡോക്ടർ അല്ലേ? എന്റെ ചേട്ടൻ ഇവിടെ വേദന കൊണ്ട് പൊളയ്യാ. നിങ്ങൾക്കൊന്ന് വീട്ടിലേക്ക് വന്ന് ചികിത്സിക്കാൻ പറ്റുമോ? എന്താ നോക്ക്, ഡോക്ടറിന്റെ റെഫറൻസ് ഇല്ലാതെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ട്രീറ്റ് ചെയ്യാറില്ല. ഡോക്ടറിന്റെ റെഫറൻസ് ഇല്ലാതെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നത് വരില്ലെന്ന്? അപ്പൊ നമ്മുടെ ഡോക്ടറിനോട് ഫോൺ ചെയ്ത് പറയാൻ പറയടാ. ഹലോ സുവാസന മാഡം, പറയൂ. ഹായ് ദേവദാസ് സർ. ഹായ്. ഞാനിപ്പോ ഒരു പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോവാ. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ
എന്റെ കൂടെ വരാമോ? അതെന്താ, താൻ വിളിച്ചാ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എങ്ങോട്ടാ വരേണ്ടത് പറ? നിങ്ങൾ എവിടെയുള്ളെന്ന് പറഞ്ഞാ മതി, ഞാൻ അങ്ങോട്ട് വരാം. ഞാനോ? ഞാനിപ്പോ ഓഫീസിലാ. എൻ ജി റോഡിൽ നിന്ന് പനമ്പിളി നഗറിലേക്ക് തിരിയുന്ന മൂന്നാമത്തെ ബിൽഡിംഗിലാ എന്റെ ഓഫീസ്. ഞാനിപ്പോ അവിടെയാ ഉള്ളത്. എന്റെ അമ്മോ, ഒരു ഫ്ലോയിലൊന്നും പറഞ്ഞു കൊടുത്തത് ബിവറേജിന്റെ അഡ്രസ്സാ. എവിടെയെന്നാ പറഞ്ഞേ? ഹായ്, നിങ്ങളുടെ ഓഫീസ് എവിടെയുള്ളത്? ഓഫീസോ? ബിവറേജിന്റെ ഒരു തരം സ്മെല്ല്, നമുക്ക് ഇവിടുന്ന് പോവാ. ഓക്കെ ഓക്കെ, ഇവിടെ നിർത്തിക്കോ. ലൊക്കേഷൻ എവിടെയാ കാണിക്കുന്നത്? ഈ കിളി എന്താ ജോഡീനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ? ചേട്ടാ, നിങ്ങളാ കിളിയോടൊപ്പം ആകാശത്തൂടെ പറക്കാന്നല്ലേ വിചാരിച്ച്? എന്നാലാ കിളിയുണ്ടല്ലോ, അവളുടെ ജോഡി കിളിയായിട്ടേ ഇതേ ഇങ്ങോട്ട് വന്നിരിക്കുക. അന്ന് അഡ്രസ് ചോദിച്ചപ്പോ വീട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടില്ലേ ഒരുത്തൻ? അവന്റെ ലവറാന്നാ തോന്നുന്നേ. അവരോട് താഴെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവളോട് മാത്രം മുകളിൽ കയറി വരാൻ പറ. നമസ്കാരം ഡോക്ടർ മാഡം, നിങ്ങൾക്ക് ഫോൺ ചെയ്തത് ഞാനാ. അവരേതോ കാശുകാരന്റെ ഗുണ്ടകളായിരുന്നു, ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വന്നതാ. നിങ്ങൾ എന്റെ കൂടെ വരും മാഡം, പേഷ്യന്റ് മോളിലുണ്ട്. ആ അനിയ, നിങ്ങൾ ഇവിടെ നിൽക്കൂ. എടാ, നിങ്ങൾ അനിയനെ ശ്രദ്ധിക്കേ. വരൂ മാഡം വരൂ. കണ്ടില്ലേ എന്റെ ചേട്ടൻ വേദന കൊണ്ട് പൊളയുന്നത്? നിങ്ങൾക്കൊന്ന് തിരിഞ്ഞടക്കാൻ പറ്റൂ? പറ്റൂല മാഡം, തിരിയാൻ പറ്റൂല മാഡം, വേദന എടുക്കുന്നു മാഡം. ഇവിടെയാണോ വേദന? ഇവിടെ വേദനിക്കുന്നുണ്ടോ? ഇവിടെയോ? നിങ്ങൾ അവിടെ അല്ല ഇങ്ങനെ തൊടുമ്പോ എനിക്ക് വേറെ എവിടെയൊക്കെയോ വേദന എടുക്കണോ മാഡം. അതുകൊണ്ട് കണ്ടിന്യൂ മാഡം. അനിയ, നിങ്ങൾ അവിടെ ഇരിക്ക, എന്താന്ന് ഞാൻ നോക്കിട്ട് വരാം. വീട്ടിൽ വരുന്ന പെണ്ണുങ്ങളെ കളിപ്പാവയായിട്ടല്ല കാണേണ്ടത്. നീ ഇപ്പൊ ചെയ്ത് പ്രവർത്തിക്കണ്ടല്ലോ, നിന്നെവിടെ പെർമനന്റായിട്ട് കടത്തും. എന്താ ചേട്ടാ ഇത്, ഇവള് അലറുന്ന് വെച്ചാ നിങ്ങള് കിടന്ന് അലറുന്നേ? എന്താ സീന്, തിരിഞ്ഞു പോയ ചേട്ടാ? ഈ ഡോക്ടർ കൂട്ടി എന്നെ എന്തോ ചെയ്തടാ, ഇപ്പൊ എനിക്ക് ശരിക്കും നടുവേദന എടുക്കുന്നു. എടീ, എന്താ നീ എന്റെ ചേട്ടൻ ചെയ്ത്? ഒച്ച വെക്കല്ലടാ, ഒച്ച വെക്കല്ലേ. ആ കുട്ടിയുടെ കാലിലെ വീണേക്ക് അവളെനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യട്ടെ. ഇന്ന് നീ നിന്റെ തെറ്റ് മനസ്സിലാക്കുന്നു, അന്നേ ഞാൻ നിന്നെ ട്രീറ്റ് ചെയ്യുള്ളൂ. നമസ്കാരം ചേച്ചി. ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ് അല്ലായിരുന്നോ? പെയിൻ എടുക്കുമ്പോ ഒച്ച എടുക്കില്ലേ? വാ പോവാം. അല്ലെങ്കിലും ചേട്ടാ ഇതൊക്കെ എന്ത് ട്രീറ്റ്മെന്റാ? നമ്മുടെ ഏരിയയിൽ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, നിങ്ങൾ വരുന്നു, ഞാൻ കൂട്ടിക്കൊണ്ടു പോവാം. ഇതൊരു നോർമൽ സ്പ്രെയിൻ അല്ല, ആരോ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത പോലെ. ഡോക്ടർ സുവാസനാണ് സെറ്റ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇത് അൺലോക്ക് ചെയ്യാനും അവരെ കൊണ്ട് മാത്രമേ പറ്റൂ. എനിക്ക് ഇനി ഇതിൽ ഒന്നും ചെയ്യാനില്ല. അവരോട് വണ്ടി കുറച്ച് പതുക്കെ ചവിട്ടാൻ പറയടാ. നമ്മുടെ ഡോക്ടർ മാഡത്തിന്റെ വീട്ടിലെത്തി. ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അവിടെ കിടന്ന് രംബയെ പോലെ ഡാൻസ് കളിച്ചപ്പോ വേദനിച്ചില്ല, ഇപ്പൊ വേദനിക്കാത്ര. അമ്മേ, ചേട്ടാ, ഡോക്ടർ മാഡം വീട്ടിലില്ല. അവളെ എവിടെയാണ് കെട്ടിയെടുത്തെ? നിന്റെ മൂക്കിൽ നിന്ന് എന്താ ചോര വരുന്നത്? ചോര വരുന്നുണ്ടോ? ഹലോ കുട്ടിപ്പിശാശ്, വേഗം പോയി നിന്റെ ചേച്ചി വിളിച്ചോണ്ട് വാ. എന്താ കുന്തം വിഴുങ്ങി അവരെ മോന്ത വെച്ചോണ്ടിരിക്കുന്നേ? ഞാൻ പറഞ്ഞ എന്താ നീ കേട്ടില്ലേ? വേഗം പോയി നിന്റെ ചേച്ചി വിളിച്ചോണ്ട് വരാൻ. പ്ലീസ് എന്നെ വിട്ടേ.
ഇത് വേനൽക്കാലല്ലേ, ബോഡി ഹീറ്റായിട്ട് മൂക്കിന്ന് ചോര വരുന്നതാ. ചേട്ടാ, ഡോക്ടർ മാഡം ദേ വന്നു. മാഡം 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 മാഡം, എന്റെ ചേട്ടൻ വേദന കൊണ്ട് പൊളയേ മാഡം. ലോക്ക് ഒന്ന് ഓപ്പൺ ചെയ്യ് മാഡം, പ്ലീസ്. ദേവദാസ്, നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യൂ. ചേട്ടാ, ഒരു രണ്ട് മിനിറ്റ് വരൂ മാഡം. ദേ കണ്ടില്ല മാഡം എന്റെ ചേട്ടന്റെ ഒരു അവസ്ഥ. ഐ ആം സോറി മാഡം, ഐ ആം കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് നൗ മാഡം. പ്ലീസ് മാഡം, വേദന താങ്ങാൻ പറ്റാത്തോണ്ടാ മാഡം. ഡാ, നിന്റെ നോട്ടം ശരിയല്ല, അത് മാറുന്നത് വരെ ഞാൻ ട്രീറ്റ് ചെയ്യില്ല. പോ, പോവാൻ. മേടാ വണ്ടി വേണ്ടത് എടുക്കടാ. എന്റെ നോട്ടത്തിന് വല്ല കുഴപ്പമുണ്ടോടാ? എന്റെ ചേട്ടാ, നിങ്ങൾ എന്നെ നോക്കുന്നതിൽ തന്നെ കുഴപ്പമുണ്ട്. ഡോക്ടറിന്റെ ലവറ് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ കിടന്ന് സർക്കസ് കാണിക്കാ. അത് എന്തിനാ ഇവിടെ വന്ന് കാണിക്കണെന്ന് ചോദിക്ക്. അവിടെ എന്തുവാണേ നടക്കണേ? ചേട്ടാ, ഡോക്ടറിന്റെ ലവറ് ഇവിടെ ചെറിയൊരു മിക്സിംഗ് ചെയ്തോണ്ടിരിക്ക. അത് എന്തിനാണ് നടൻ റോട്ടിൽ നിന്ന് ചെയ്യണേ? അടുത്ത് പോയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കണ. എന്താ അനിയ, ഒരു 90-ക്കാണോ ഇത്രയും ബിൽഡപ്പ്? ഫുൾ ബോട്ടിൽ അടിക്കുന്നവനാ. ഓങ്ങി ഒന്ന് തന്നു വെച്ചോ. എന്റെ അടുപ്പ് ശരിയായി. യവന്റെ ഒരു കാര്യം, ആനയെ പോലെ ഇരുന്നിട്ട് ഉറുമ്പ് കടിച്ചായിരുന്നു കരയാൻ നിൽക്കും. എന്തിനടിക്കണെന്ന് പറ. ചേച്ചി, നിങ്ങൾ ഈ ഫേസ്ബുക്ക് ലൈവ് ഒന്ന് നോക്കിയേ. എന്തിനാ അടിക്കണെന്ന് പറഞ്ഞിട്ട് അടിക്കാനിയാ? ഇനിയെങ്കിലും ഒന്ന് പറയാനിയാ. എന്റെ ചെറുവിരൽ പിടിച്ചു നടക്കുന്ന പെൺകുട്ടി നിന്നെ ചുണ്ടുവിരൽ ചൂണ്ടിക്കാണിച്ചപ്പോഴേ എന്തോ ഇടങ്ങേറുണ്ടെന്ന് എനിക്ക് ഡൗട്ട് വരാൻ തുടങ്ങിയതാ. ഇവന് സംശയം തോന്നിയപ്പോഴേ ഇങ്ങനെയാണ് അടിക്കുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനെ തീർത്തു കളയല്ലോ. ഡോക്ടർ സുവാസനയുടെ കാര്യത്തിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ അറിയുകയാണെങ്കിൽ സ്പോട്ടിൽ ഞാൻ ഇല്ലാതാക്കി കളയും. ദേവദാസ് പാർവതി നഗർ. ഹായ് സുവാസന, പറയൂ. ആ റൗഡികളെ നിങ്ങൾ എന്തിനാ തല്ലിയത്? അങ്ങനെ ചോദിച്ചാ അവന്മാര് എന്തോ തെറ്റിയതെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ അടിച്ചു. ഐ ലവ് യു. അവന്മാരെ അടിച്ചതിനാണോ? ഐ ലവ് യു. സിംഗിൾ
നിന്റെ മുന്തിരി മുന്തിരി മുത്തം താ മധുര കമുകിയേ ണോ നിന്നെ കൊത്തിയെടുത്താലോ നിൻ കമ്പിളി കൊണ്ട് മെയ്ത്തണുപ്പ് പുതച്ചു വെച്ചാലോ മോഹപ്പായ വിരിച്ചാലോ നീട്ടും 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 പൂവെടുത്താലോ ചക്കരയോ മൂന്ന് മൊഴി പേരണിഞ്ഞാലോ മൂന്നോ മൂന്നാമത്തതാര അരെ ചക്കരയോ മൂന്ന് മൊഴി പേരണിഞ്ഞാലോ ആ പേരെഴുതി പാടം പ്രേമം മിഷ്ക് ലവ് കാതൽ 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 നീയും സിംഗിൾ എടി ഞാനും സിംഗിൾ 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 പെണ്ണേ റാണിയെ നീയൻ സിംഗിൾ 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 പെണ്ണേ റാണിയെ കാട്ടോ കണ്ണില് കണ്ണില് കൂടേറാൻ പൊന്നേ റാണിയെ ോ ചുണ്ടിൽ പൂക്കളമിട്ടാരോ ആ പെണ്ണഴകിന്റെ പൂങ്കവിളിൽ മുത്തമുന്നിട്ടാലോ നീ ആ മുത്തു തുടിച്ചാലോ പെണ്ണെ നീയൻ ഉള്ളിൽ മുത്തു പിടിച്ചാലോ എന്താ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ സിംഗിള് കണ്ണില് സിംഗിള് കണ്ണില് ആ സിംഗിള് കണ്ണില് സിംഗിള് കണ്ണില് സിംഗിള് കണ്ണില് സിംഗിള് കണ്ണില് ഡബിള് സിംഗിള് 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 പെണ്ണേ റാണിയെ സിംഗിള് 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 പെണ്ണേ റാണിയെ കണ്ണില് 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 കൂടേറാ പൊന്നെ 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 റാണിയെ ഉമ്മാ അവൾ ഓക്കെ പറഞ്ഞതിന് ഒരാഴ്ചയായിട്ട് പാർട്ടി വേണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ നിനക്ക് വേണ്ടി ഒരു മണിക്കൂറായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കും. എടാ നാളെ അവൻ ഫോറിനിലേക്ക് പോവല്ലേ, അതുകൊണ്ടൊന്ന് പാർട്ടി വെച്ചിരിക്കുക. ഒന്ന് വെച്ചിട്ട് ചേട്ടെ. അതെ, അദ്ദേഹം സോറി പറഞ്ഞില്ലേ, പിന്നെ നിന്നെ തല്ലിയ. അവനെ മാത്രല്ലടാ, ചിലപ്പോ നിനക്കും ചേർത്ത് കിട്ടും. മസിലും വെറുപ്പിച്ച് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഉള്ളോണ്ട് എവിടെയും കയറിച്ചെന്ന് ആർക്കെതിരെയും കൈവെക്കാന്ന് നീ വിചാരിച്ച് നടക്കുകയാണെങ്കില് എന്നെ പോലെ ഒരുത്തനെ നേരിട്ട് കഴിയുമ്പോ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് ഒറ്റ കൈയുള്ള എന്നെ അടിച്ചവനെ നീ തിരിച്ചു തല്ലിയല്ലേ ബ്രോ. You are my friend. Love you. No, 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 no. No way. We'll have a big party, bro. This is 2020 match. ഇതുവരെ ഈ മാച്ചിൽ ആരും എന്നെ തോൽപ്പിച്ചിട്ടില്ല. Come on, let's start. Cheers. Cheers. Pa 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 p
Hey, bro, bro, bro. Wow, you are a winner. What a stamina. നിന്റെ സ്റ്റാമിനയുടെ രഹസ്യം എന്താണ് ബ്രോ? സീക്രട്ട് ആണ്, അത് പറയില്ല. ഹേ ബ്രോ, അമേസിംഗ് അമേസിംഗ്. ഓക്കേ, ലെറ്റ്സ് ഗോ ടു അവർ ഹോം. വിൽ ഹാവ് എ ഗ്രാൻഡ് പാർട്ടി ദേർ. കം ഓൺ. വേണ്ട സർ, ഞാൻ പോകും. യു ഹാവ് ടു കം വിത്ത് മീ. പ്ലീസ് സർ, ഞാൻ പറയുന്നത് കേൾക്കൂ സർ. ഇറ്റ്സ് മൈ ഹോം. വേണ്ട സർ. ഹേ കമൽ, വിമൽ, ഹലോ. He's my friend. Come inside, my friend. സാറെ സാറെ, നിങ്ങൾ അത്തേക്ക് പോകുന്നേക്കാളും നല്ലത് പുറത്തേക്ക് പോകുന്നതാ. ഇയാൾ ഒരു സൈക്കോ കേസ്. ആരാടാ സൈക്കോ? ആ, എന്റെ അടുത്ത് ജോലി ചെയ്തിട്ട് എന്നെ കുറ്റം പറയുന്നല്ലേ. Come on, my friend. വാടാ, നമുക്ക് രണ്ടെണ്ണം കൂടി അടിക്കാം. എന്തെങ്കിലും ആവട്ടെ, നാളെ രാവിലെ ക്രിക്കറ്റ് കളിക്കുമ്പോ ബോള് പുറത്തേക്ക് അടിച്ചാ ആ ബോള് കൊണ്ട് നമുക്ക് ഹോക്കി കളിക്കാം. എടാ വിമൽ, പുറത്തെന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, വാ പോയി നോക്കിട്ട് വരാം. എന്താടാ ഇത്? ബോള് വന്ന് വീഴുന്നു വരച്ച ബാറ്റ് വന്ന് വീണ് കിടക്കുകയാണല്ലോ. അയ്യോ അമ്മേ. നമ്മള് വിചാരിച്ചതല്ലോ നടക്കുന്നത്. അതേടാ, അങ്ങനെ എന്താണോ സംഭവിച്ചത്? ഞങ്ങളുടെ സാറിനെ പിടിച്ചടിക്കുന്നു. എത്ര വേണമെങ്കിലും തല്ലിക്കോ ബ്രോ, എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ. കം ഓൺ, ഹിറ്റ് മീ. ടോ, നീ മദ്യമിച്ചത് കൊണ്ട് മാത്രം ഞാൻ നിന്നെ ജീവനോടെ വിടുന്നു, അല്ലെങ്കിൽ നിന്നെ വെട്ടി പട്ടികൾ കിട്ടുകൊടുത്തിരുന്നെ. ദേവദാസ് പാർവതി നഗർ. Hey brother. Hey my vice president. Hello. We will meet again soon. Soon. അയ്യോ കേറടാ. എവിടെ ചെന്ന് കിടക്കായിരുന്നു നീ? എടാ ഗൂഗിൾ അമ്മായി എന്റെ വഴി തെറ്റിച്ച് എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയടാ. ഒരു ലൊക്കേഷൻ കാണിക്കാൻ പറഞ്ഞപ്പോ നാല് ലൊക്കേഷൻ കാണിക്കുന്നു. പൊട്ടത്തരം കാണിച്ചത് പോരാ, ഗൂഗിളിന്റെ പ്രശ്നം അത്ര. നിങ്ങളുടെ ഇൻഷുറൻസ് എക്സ്പയർ ആയി. എടാ നിർത്ത് നിർത്ത് നിർത്തടാ നിർത്തടാ. എന്നാ ഊത്. ഹലോ. അയ്യോ, അയാൾക്ക് അങ്ങനെയുള്ള ശീലമൊന്നും ഇല്ല, പറഞ്ഞുവിട്. ശരി സർ. താങ്ക് യു അങ്കിൾ. ഓക്കേ ഓക്കേ. സാർ, ആ ശ്വാസം വിട്ടപ്പോഴേക്കും 270 കാണിക്കുന്നു. ഊതിയ മെഷീൻ ചിലപ്പോ പൊട്ടിത്തെറിക്കും. നിങ്ങൾ പറഞ്ഞു വേണമെങ്കിൽ നോക്കൂ. അത് അങ്കിൾ ദേവദാസ് സാർ. അതല്ല അങ്കിൾ, നിങ്ങൾക്ക് മദ്യപിക്കുന്ന ശീലമാണോ? വിരാട് കോഹ്ലിയുടെ അടുത്ത് പോയി ക്രിക്കറ്റ് കളിക്കാൻ അറിയോ എന്ന് ചോദിക്കുന്ന പോലെ ഇവന്റെ അടുത്ത് പോയിട്ട് മദ്യം കഴിക്കുന്ന ശീലമുണ്ടോ എന്ന് ചോദിച്ചാൽ എങ്ങനെയാ? January 26th, August 15th, October 2nd, ഇങ്ങനത്തെ പബ്ലിക് ഹോളിഡേസ് ഒന്നും അവന് ബാധകമല്ല. 24/7, 365 days കുടിച്ചുകൊണ്ടേയിരിക്കും. സാറ് കുടിക്കാൻ വേണ്ടി ജനിച്ചവനാ. കാൽസ്യമുണ്ട്, മഗ്നീഷ്യമുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പിന്നെ ഫൈബർ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞോണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. നിങ്ങൾ എന്നും മദ്യപിക്കുന്നുള്ള കാര്യം എന്നോട് എന്താ പറയാഞ്ഞ്? അതല്ല സുവാസന, ഞാൻ ആക്ച്വലി രണ്ടുപേര് തമ്മിലുള്ള റിലേഷൻഷിപ്പ് ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരിക്കലും നിലനിൽക്കില്ല. ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നത് അവര് തമ്മിലുള്ള ട്രസ്റ്റ് ഇല്ലാതാവുമ്പോഴാണ്. അങ്ങനെ
ബെഡ്റൂമിൽ എന്തിനാ വന്നേ? ഞങ്ങള് ബെഡ്റൂമിലേക്ക് ഒന്നും വന്നില്ല സാറേ. സാറല്ലേ ലോണിലേക്ക് വന്നിരിക്കുന്നത്? ലോൺ എനിക്കെന്ത് പറ്റിന്ന് പറയണം. മൈ ലവ്ലി ഫ്രണ്ട്, മൈ ലവ്ലി ഗസ്റ്റ് എന്നും പറഞ്ഞ് ഒരുത്തന്നെ രാത്രി കൂട്ടിക്കൊണ്ടുവന്നില്ലേ, അവൻ സാറിനെ അടിച്ചു നശിപ്പിച്ചിട്ടാ പോയത്. എന്നെ തല്ലിയെന്നോ? നിങ്ങളുടെ ശരീരം കൊണ്ട് ഫുട്ബോൾ കളിച്ചിട്ടാ പോയത്. അവൻ ആരാടാ? ടി വി ഷോയിൽ വരുന്ന ഹോസ്റ്റ് ദിവസവും ഗസ്റ്റിനെ കൊണ്ടുവരുന്ന പോലെ നിങ്ങൾ ദിവസവും ഓരോരുത്തരെ കൊണ്ടുവരിക. ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ സാറേ? നമ്മുടെ സിസിടിവിയുടെ ഫുട്ടേജ് എടുക്ക്, ഫാസ്റ്റ്. ഫാസ്റ്റ് ആയിട്ട് എന്തെടുക്കാനാ പറയുന്നത്? ദിവസവും നിങ്ങൾ കാണിക്കുന്ന ആക്ഷൻ എപ്പിസോഡൊക്കെ സിസിടിവി ക്യാമറയിൽ റെക്കോർഡ് ആയി കഴിഞ്ഞാൽ പോലീസ് റെക്കോർഡിൽ നിങ്ങളുടെ പേര് വരുന്നു വിചാരിച്ച് നിങ്ങൾ തന്നെയല്ലേ രാത്രിയാവുമ്പോ അത് ഞങ്ങളോട് ഓഫ് ചെയ്യാൻ പറഞ്ഞിരുന്നത്? ഞാൻ കൊടുത്ത മദ്യം കുടിച്ചിട്ട് എന്നെ തന്നെ തല്ലിയല്ലേ? ആരാണവൻ? അവൻ എവിടെയാ ഉള്ളത്? രാത്രി കയറ്റിയതിന്റെ കെട്ടിനി ഇറങ്ങിയിട്ടില്ല, അപ്പോഴത്തേക്ക് 90 ആണ്. സൈറാം സൈറാം സൈറാം, ആക്ച്വലി നിന്റെ ഡോസ് എത്രയാടാ? സിംഗിൾ 90. നീ ശ്വാസം വിട്ടപ്പോഴേ മീറ്റർ 270 കാണിക്കുന്നുണ്ടെങ്കിൽ എത്ര 90 കയറ്റി കാണും? നീ മദ്യപിക്കുന്നത് നിന്റെ ആരോഗ്യത്തിന് വേണ്ടിയാ, അല്ലാതെ നിന്റെ ആരോഗ്യം കളഞ്ഞു വിളിക്കാനല്ല. അതൊന്ന് വിട്ടേച്ചാ, ഇതാണ് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്. പോരെ, വിട്ടേക്കാം, ഞങ്ങൾ വിട്ടേക്കാം, പക്ഷെ നിന്നെ വിട്ടിട്ട് പോയ പെണ്ണിനെ കുറിച്ച് നീ ഓർത്തോ? ദേമോനെ, ആ പെൺകുട്ടിയുടെ അച്ഛനും കാര്യം മനസ്സിലായിരിക്കുക. ഇനി അവർ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. ആ ബന്ധം അങ്ങ് വിട്ടേക്ക് മോനെ. അമ്മയും കൂടെ വെറുതെ ഇങ്ങനെ തുടങ്ങി. ഇത് നോക്കളിയാ, അവൾ നിന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തു, ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്തു, ഇൻസ്റ്റാഗ്രാമിന്റെ ഒപ്പം വാട്സപ്പും ബ്ലോക്ക് ചെയ്തു. നിന്നെ അവൾ ടോട്ടലായിട്ട് ഡിലീറ്റ് ചെയ്തിരിക്കുക. അമ്മ പറയുന്നൊന്ന് കേക്കടാ. ഞാൻ പറയുന്നൊന്ന് കേക്കടാ, ആ പെണ്ണുകാരന് നിനക്ക് വല്ലതും സംഭവിച്ച് ശരിക്കുള്ള ദേവദാസാവൂന്ന് ഞങ്ങൾക്ക് പേടിയുണ്ടാ. അതുകൊണ്ടാ മോനെ പറയുന്നത്. അച്ഛാ അമ്മേ, മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വീണ്ടും പറയാ. എന്റെ ഭാര്യയായി വരാൻ പോകുന്ന പെണ്ണ് ഈ വീട്ടിലെ മരുമകളായിട്ടല്ല, നിങ്ങളുടെ മകളായി വരും. അത് സുവാസന തന്നെയായിരിക്കും. മോളെ സുവാസനെ. പറഞ്ഞോ. ഡോക്ടർ റിതീഷ് എന്ന് ഓർത്തോപെഡിക് സർജൻ, US ഉള്ളത്. ഫേസ്ബുക്കില് മോള് റീസെന്റായിട്ടിട്ട ആ ഫാക്ടറിക്ക് എതിരായിട്ടുള്ള സമരമൊക്കെ അവൻ കണ്ടെന്ന്. കല്യാണം ആലോചിക്കാൻ വീട്ടിലേക്ക് വരാമെന്നാ പറയുന്നത്. മോളുടെ അഭിപ്രായം എന്താ? എല്ലാ അച്ഛന്റെ ഇഷ്ടം പോലെ. ഓക്കെ ഓക്കെ മോളെ ഓക്കെ. അവള് സമ്മതിച്ചു. ഓക്കെ. ഹലോ മോളെ, ആശുപത്രി പോയപ്പോ മോളുടെ നമ്പറാ തന്നത്. കാലിന് നല്ല വേദനയുണ്ട്. ഓക്കെ, എനിക്ക് വാട്സാപ്പിൽ നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് അയക്കൂ. ശരി മോളെ. ഫോൺ ചെയ്തത് നിങ്ങളായിരുന്നോ? അതെ, ഞാൻ തന്നെ. ഏത് കാലിലെ വേദന? വലത്തെ കാൽ. അല്ല, ഇടത്തെ കാൽ. ഉണ്ടോ? ഇക്കടി മോക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? ചായയോ കാപ്പിയോ? അതൊന്നും പറഞ്ഞാ പറ്റില്ല, എന്തെങ്കിലും കുടിക്കണം. മോനെ, പൂമുഖത്തേക്ക് ഒരു കാപ്പി. മോൾ അങ്ങോട്ട് ഇരിക്കേ. എക്സ്ക്യൂസ് മീ, കോഫി എടുത്തോളൂ പ്ലീസ്. നോ താങ്ക്സ്. ഓക്കേ, നോ പ്രോബ്ലം. അതിരിക്കട്ടെ. എന്തുപറ്റി? ഈ ഇടയായിട്ട് യൂട്യൂബില് നിങ്ങളുടെ കവർ സോങ്സ് ഒന്നും കാണുന്നില്ല. മോള് കവർ സോങ് ഒക്കെ കാണാറുണ്ടല്ലേ? എന്റെ ഫാമിലിയിലുള്ള എല്ലാരും ഫാൻസാ. RX 100 സിനിമയില് മേഘമഞ്ഞൻ പൂനിലാവ് പൂവ്, അതിൽ ആന്റി അങ്കിളും കൂടെ കളിച്ച് ഡാൻസ് ഉണ്ടല്ലോ, എത്ര കണ്ടാലും ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ആ കൈ കൊണ്ട് തന്നെ അവന്റെ കഴുത്ത് നേരിച്ചേക്ക് ഒരു ശല്യം ഒഴിഞ്ഞു. അങ്കിൾ പിന്നെ അങ്കിളുടെ ഡാൻസ് ഒന്ന് ഞങ്ങൾക്ക് ലൈവായിട്ട് കാണണം. ഫാൻസ് പറഞ്ഞ പിന്നെ ഡാൻസ് കളിക്കാതിരിക്കും. ബിന്ദു, പാട്ട് വെക്കടേ. മാഞ്ഞിടുന്നു മാറിവില്ലു പോൽ, മായാമണി മാൻകിടാവ് പോൽ, മേഘമഞ്ഞൽ പൂനിലാവ് പോൽ, മേലെയുന്നവൾ അന്തിവാന ചോപ്പണിഞ്ഞവൾ, ആടിമുല്ല പൊന്നണിഞ്ഞവൾ, ആശകൾക്ക് പൂവണിഞ്ഞവൾ, ദേവകന്യക ആദിഗംഗയായി നനയും, ആറ്റിറമ്പിലായി നിറയും, ആമയങ്ങൾ പോയി മറയും, അക്ഷയ നീലാവലയെ, മണ്ണിൽ വന്ന ദേവതയെ, മിന്നലിന്റെ പൊന്നൊളിയെ, മരതക മഞ്ഞൊളിയെ, മറയരുതിരുൾ ചെരാതാ, എന്നിൽ വിരിഞ്ഞ വിന്നിതളെ കണ്ണോരം. Ha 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 ha.
രണ്ടുപേരും ഗംഭീരായിട്ട് ഡാൻസ് കളിച്ചല്ലോ. താങ്ക്സ് മോളെ. കാലുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഇറ്റ്സ് ഗോൺ മാറി. ഇതുപോലത്തെ ചീപ്പ് ട്രിക്സ് ഒന്ന് എന്റെ അടുത്ത് എടുക്കാൻ നിൽക്കണ്ട. ഗുഡ് ബൈ. സുവാസന ഒന്ന് നിന്നേ, എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഒന്ന് പറഞ്ഞോ. എന്റെ പേയ്മെന്റ് പേയ്മെന്റ് ചോദിച്ചാൽ നിന്റെ ബേസ്മെന്റ് തല്ലി ഒടിക്കും ഞാൻ. പറയുമ്പോഴേക്കും ഡാൻസ് കളിച്ചില്ലേ, അവളോട് പോയി ചോദിക്കേ. അതെ, വഴിക്കുന്ന മാറ്. അല്ല, നിന്റെ പ്രശ്നം എന്താ? നീയാണ് എന്റെ പ്രോബ്ലം. സുവാസന, നിന്നോട് ഞാൻ മദ്യപിക്കുന്ന കാര്യം പറയാതിരുന്നിട്ടേ ഉള്ളൂ, അല്ലാതെ മദ്യപിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. രണ്ടിനും അതിനുമാത്രം എന്താ വ്യത്യാസം? ഒരാളുടെ മനസ്സ് വിഷമിക്കുന്ന ഒരു കാര്യം പറയാതിരിക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ അതിനെക്കുറിച്ച് കള്ളം പറയുന്നത് തെറ്റാ. സുവാസന, നമ്മൾ കണ്ടുമുട്ടിയ ഓരോ ദിവസവും ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ, ഞാൻ മദ്യപിച്ചത് കാരണം ഇതുവരെ നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും എന്റെ ലിമിറ്റ്സ് ക്രോസ് ചെയ്ത് മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഇതുവരെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പറ എന്റെ ഈ ശീലം വേണമെങ്കിൽ മോശമായിരിക്കാം, എന്നാൽ എന്റെ ക്യാരക്ടർ മോശപ്പെട്ടതല്ല. നിന്റെ ക്യാരക്ടർ മോശമാണ്. ഞാൻ ആരാന്നറിയാം, എന്റെ ഫാമിലി എങ്ങനെയാന്നറിയാം, എന്റെ വീട്ടിലെ അറ്റ്മോസ്ഫിയറോ എങ്ങനെയാന്നറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും മദ്യപിക്കുന്നത് എന്നിൽ നിന്ന് മറച്ചിട്ടുണ്ടെങ്കിൽ വാട്ട് കൈൻഡ് ഓഫ് എ ക്യാരക്ടർ യു ആർ? ചീറ്റർ. യു ആർ എ ചീറ്റർ. അപ്പോൾ നിനക്ക് എന്റെ പ്രോബ്ലം എന്താണെന്ന് അറിയണ്ടേ? എനിക്ക് പറയാനുള്ളതൊന്നും കേട്ടല്ലോ. ഇല്ല, അതിനു മാത്രം എന്താ പറയാൻ പോന്നെ? കുടിയന്മാരെ കുടിക്കാനായിട്ട് പല കാരണങ്ങളും പറയാറുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ പറയുന്ന തല്ലിപ്പൊളി റീസൺ ഞാൻ കേൾക്കണോ? ഒരാളെ എത്ര തന്നെ മോശമാണെങ്കിലും സ്നേഹിക്കുന്ന പെണ്ണിനോട് സിൻസിയർ ആയിരിക്കും, എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല. ഗുഡ് ബൈ. കേൾക്കാത്തതെന്തോ കേൾക്കാത്തതെന്തോ പെണ്ണെ പലതും കേൾക്കാത്തതെന്തോ. കേൾക്കാത്തതെന്തോ കേൾക്കാത്തതെന്തോ പെണ്ണെ പലതും കേൾക്കാത്തതെന്തോ എന്ത് ചൊല്ലിടാ. അരെ കേൾക്കാത്തതെന്തോ കേൾക്കാത്തതെന്തോ പെണ്ണെ പലതും കേൾക്കാത്തതെന്തോ എന്ത് ചൊല്ലിടാ. വട്ടമുഖത്തിന്റെ വെട്ടം കളഞ്ഞിടാം, വട്ടമുഖത്തിന്റെ വെട്ടം കളഞ്ഞിടാം. ആണുങ്ങൾ വട്ടിന്റെ കോട്ടയിൽ പെട്ടിടും, ആണുങ്ങൾ വട്ടിന്റെ കോട്ടയിൽ പെട്ടിടും. ചമ്മലില്ലാതെ ആ കമ്മലിൻ പേരിലും ശകുനപ്പുഴ ചൊല്ലും, അരേ ചമ്മലില്ലാതെ ആ കമ്മലിൻ പേരിലും ശകുനപ്പുഴ ചൊല്ലും. നമ്മൾ കൊഞ്ചിക്കുണുങ്ങിയ കാര്യം ചൊല്ലിയാൽ ബൈ ബൈ ചൊല്ലിയിടും, ടാടാ ബൈ ബൈ ചൊല്ലിയിടും. കേൾക്കാത്തതെന്തോ കേൾക്കാത്തതെന്തോ പെണ്ണെ പലതും കേൾക്കാത്തതെന്തോ ചൊല്ലിടാ. കേൾക്കാത്തതെന്തോ കേൾക്കാത്തതെന്തോ പെണ്ണെ പലതും കേൾക്കാത്തതെന്തോ എന്തു ചൊല്ലിടാ. തീർത്ഥം മേടിച്ച മോനെ. അളിയാ, ഇത് എന്റെ സ്റ്റോറി. അളിയാ, താൻ പോയി തന്റെ പഴി നോക്ക്, ഇവിടെ ഉള്ളവരുടെ സ്റ്റോറി എല്ലാം ഇത് തന്നെ. അപ്പോ താലിക്ക് പീലി താമ്പൂലമെല്ലാം താങ്ങി നടന്നാലും, നാം താണുവണങ്ങി താമരമൊട്ടെന്ന് ഓതിയെടുത്താലും, പല മില്ലിമീറ്റർ മാറ്റർ മീറ്റർ കണക്കിൽ ചിഞ്ചക്ക് ചിഞ്ചക്ക് ചിഞ്ച കിലോമീറ്ററായി ദൂരത്ത് പോകൂ. ചിഞ്ചക്ക് ചിഞ്ച അയ്യയ്യോ, അക്കിടിക്കുണ്ടിൽ മാക്കരി പോലെ നൊന്ത് കരഞ്ഞാലും, അക്കിടിക്കുണ്ടിൽ മാക്കരി പോലെ നൊന്ത് കരഞ്ഞാലും, നാം കാലിൽ വീണ് സോറി പറയുമ്പോൾ ബിൽഡപ്പ് കാട്ടിയിടും, മാറി മാറി ബിൽഡപ്പ് കാട്ടിയിടും. അത് കേൾക്കാത്തതെന്തോ കേൾക്കാത്തതെന്തോ പെണ്ണെ പലതും കേൾക്കാത്തതെന്തോ എന്ത് ചൊല്ലിടാ. അല്ലളിയാ, ഈ പെൺകുട്ടികളുടെ മനസ്സ് കണ്ണാടി പോലെയാണെന്ന് പറയുന്നത് ശരിയാണ്? അത് ശരിയാ, പുറകിൽ ഇതുപോലെ ആയിരിക്കും അവർക്ക്. അവരുടെ ചിന്ത അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല.
ആള് എന്റെ ഒരു തല അപാരം തന്നെ. ടിപ്പ്ടോപ്പിൽ വന്ന ഇൻസ്റ്റാഗ്രാമിൽ പല പോസ്റ്റുകൾ പോസ്റ്റിടും, ലൈക്കിന് കൂടെ കമന്റും തേടി ആക്ടിങ് കാട്ടിയിടും. ആ മൂന്നാം ലോകം മുടിവിടർത്തിടും. എന്നാരും ചൊല്ലാൻ കാത്തു കിടന്നൊരു ബ്യൂട്ടിയെ മൊത്തം എഫ് പി ലൈഫിൽ വന്ന് ഷെയറുകൾ ചെയ്തോളൂ. ലൈഫ് ഷെയർ ചെയ്യാൻ വന്ന നമ്മളെ മാത്രം കാണുകയില്ലാരും, ടൈം സ്പെൻഡ് ചെയ്യില്ലാരും. കേൾക്കണമാരും കേൾക്കണമാരും പെണ്ണിന്റെ വാക്കൊന്നു കേൾക്കണമാരും ഉള്ളറിയാനാ. കേൾക്കണമാരും കേൾക്കണമാരും പെണ്ണിന്റെ വാക്കൊന്നു കേൾക്കണമാരും ഉള്ളറിയാനാ. ഉള്ളറിയാനായി കേൾക്കണമാരും. കർത്താവേ, അങ്ങയുടെ മുന്നിൽ മുട്ടിലഴയുന്ന ഒരു പിഞ്ചു കുഞ്ഞാണ് ഞാൻ. നാടും വീടും അറിയാത്ത ഒരുത്തന്റെ കയ്യിൽ നിന്ന് അടിയും വാങ്ങിക്കൊണ്ട് വന്നിരിക്കാൻ ഞാൻ. എന്നെ അടിച്ച മഹാപാപി ആരാണെന്ന് എത്രയും പെട്ടെന്ന് എന്റെ കണ്ണിൽ കാണിച്ചു തരണേ കർത്താവേ. പ്രൈസ് ദി ലോർഡ് ജീസസ്, ഹല്ലേലൂയ. കുഞ്ഞാടുകളെ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ കർത്താവിന്റെ രൂപത്തിൽ ഞാനിതാ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നോട് പറയാവുന്നതാണ്. ഫാദർ, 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 ഫാദർ. പറയൂ കുഞ്ഞാടെ, നിന്റെ സ്വരത്തിൽ എന്തോ ഒരു അപസ്വരം ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ. ഫാദർ, ഇന്നലെ എന്നെ ഒരുത്തൻ തല്ലി ഫാദർ. എന്റെ കയ്യിൽ നിന്ന് മദ്യം വാങ്ങി കുടിച്ച് എന്നെ തന്നെ അടിച്ചു ഫാദർ. കർത്താവേ, എന്തിനാണ് അവൻ നിന്നെ അടിച്ചത്? അടിച്ചത് ആരാണെന്ന് അറിഞ്ഞാലല്ലേ ഫാദർ എന്തിനാ അടിച്ചതെന്ന് അറിയൂ. ഇപ്പം നിന്നെ അടിച്ച പാപി ആരാണെന്ന് മനസ്സിലായാൽ പകരം നീ അവനെ അടിച്ച് നീയും ഒരു പാപിയാകാൻ പോവുകയാണോ കുഞ്ഞാടെ? ഇല്ല ഫാദർ, അങ്ങനെയല്ല. അഞ്ചാം അധ്യായം 21 വചനം അനുസരിച്ച് ഞാനൊരു അഹിംസാവാദിയാണ് ഫാദർ. ഞാൻ അടിക്കത്തില്ല. അവൻ അടിച്ചത് എന്തിനാണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കാലോ പ്ലീസ് ഫാദർ. അടിച്ചതാരാണെന്ന് അറിയണം, എന്തിനാ അടിച്ചതെന്നും അറിയണം. മെഡിറ്റേഷൻ ഈസ് ദ ബെസ്റ്റ് സൊല്യൂഷൻ ഫോർ മെനി പ്രോബ്ലംസ്. എല്ലാ പ്രശ്നത്തിന്റെയും നിവാരണം ധ്യാനമാണ് കുഞ്ഞാടെ. ധ്യാനത്തിലൂടെ നിന്നെ അടിച്ച ആ മഹാപാപിയെ നിനക്ക് കണ്ടെത്താനാവും കുഞ്ഞാടെ. ഫാദർ, ഫാദർ, ഐ ഗോട്ട് ദ സൊല്യൂഷൻ. Thank you. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. Thank you father. God bless you my child. I love you father. കോളത്തിന്റെ അപ്പുറത്തുള്ള സ്ഥലത്തെ ആ നമ്മുടെ ജോണേട്ടൻ എത്തിയല്ലോ. നമസ്കാരം. നമസ്കാരം ജോൺ മിക്കേട്ടാ. എന്താ ചേട്ടാ? അണനെന്ത് പറ്റി? എന്താ പറ്റി അണ്ണാ? ചേട്ടാ, അണ്ണന്റെ മുഖത്തിന് എന്താ പറ്റിയത്? എന്താ ചേട്ടാ ഇത്? ആരാ നിങ്ങളുടെ മുഖത്ത് പെയിന്റ് അടിച്ചു വെച്ചിരിക്കുന്നത്? പറയു ചേട്ടാ. അത് പരിചയമില്ലാത്തൊരുത്തിനെ ഇന്നലെ രാത്രി അടിച്ചു. നിങ്ങളെ കടിക്കാൻ കൊതുകിന് പോലും ധൈര്യമില്ല. അങ്ങനെയുള്ളപ്പോ ആരാ അണ്ണന്റെ പുറത്ത് കൈവച്ചേ? പറയണ്ണാ, അവന്റെ തലയർത്ത് ഞാൻ ഈ വാതിൽ കെട്ടി തൂക്കും. അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ ബ്രദർ, അവൻ ആരാണെന്ന് ഒരു പിടിയില്ല. അടിച്ചവൻ എങ്ങനെയാണ്ടാ മനസ്സിലാവാതിരിക്കുന്നത്? നിനക്ക് എന്നെ പറ്റി അറിയാവുന്നല്ലേ. ഞാൻ ദിവസവും ആരെങ്കിലും ഗസ്റ്റായിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്, അങ്ങനെ ഗസ്റ്റായിട്ട് വന്നവൻ എന്നെ അടിച്ചൊരു പരുവത്തിലാക്കിയിട്ടാ പോയത്. നമ്മുടെ അച്ഛൻ ആരാണെന്ന കാര്യം നമ്മൾ അറിയാതിരിക്കുമ്പോ എത്രമാത്രം നമുക്ക് വേദനിക്കുമോ. ആ സമയത്ത് അമ്മയെ എന്നെ വിളിച്ച് കരയില്ലേ, ആ ഒരു അവസ്ഥ പോലെ തന്നെ. അടിച്ചതാരാണെന്ന് അറിയാതെ ഞാൻ അത്രമാത്രം വേദനിക്കുന്നുണ്ട് ബ്രദർ. അത് ശരിയാണോ? അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും അറിയാൻ വേണ്ടി ഞാൻ ചർച്ച് വരെ പോയി. ഫാദർ അപ്പൊ എന്നോട് മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞു. എന്നാ പിന്നെ അത് ചെയ്യണോ? ലെറ്റ്സ് ഡു ഇറ്റ്. ഇങ്ങനെ സീരിയസ് ആയിട്ട് ധ്യാനം ചെയ്യുന്ന കണ്ടാ അത് ആരാണെന്ന് മനസ്സിലാവുന്ന തോന്നണുണ്ടോ? അത് ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ അത്ര ഈസി അല്ല ചേട്ടാ. ധ്യാനം ചെയ്ത ഉടനെ കണ്ണിൽ കാണാൻ. അണ്ണാ,
അവന് മനസ്സിലായോണ്ടാ? ഞാൻ ധ്യാനിച്ചോണ്ടിരുന്നപ്പോ ബാലേട്ടന്റെ മുഖോടെ തെളിഞ്ഞു വന്നത്. നിങ്ങൾ എന്താ ഈ പറയണേ? ഒരു പക്ഷെ എന്നെ അടിച്ചത് ഇനി അദ്ദേഹമായിരിക്കോ? ഒന്നും മിണ്ടാതിരിക്കട്ടെ. നിങ്ങളെ പോലുള്ള വേസ്റ്റ് പീസിനൊക്കെ അദ്ദേഹം വന്ന് അടിക്കോ? അവരുടെ ഫാൻസ് വേണമെങ്കിൽ അടിച്ചേക്കും, സ്നേഹത്തോടെ അടിക്കും, സമാധാനത്തോടെ അടിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ കൈകൊണ്ടൊക്കെ അടി മേടിക്കാൻ നമുക്ക് ഭാഗ്യം വേണം ചേട്ടാ. നിങ്ങളെ പോലുള്ള ഗുണ്ടകളുടെ വീട്ടിലൊന്നും കോളിംഗ് ബെല്ല് പോലും അടിക്കില്ല. എന്നിട്ടാണോ നിങ്ങളെ അടിക്കുന്നത്? ബ്രദർ, ഞാൻ ധ്യാനിച്ചോണ്ടിരുന്നപ്പോ ബാലേട്ടൻ എങ്ങനെയാ തെളിഞ്ഞു വന്നത്? ആദ്യം നിങ്ങൾ ശരിക്കും ധ്യാനം ചെയ്യാത്തോണ്ടാ. ധ്യാനം എന്ന് വെച്ചാൽ രണ്ട് കണ്ണും അടച്ചിട്ട് ഇങ്ങനെ പുരിയത്തിന്റെ നടുക്ക് ഇങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യണം. ടി വിയില് രാംദേവ് ബാബ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓ, അങ്ങനെ തന്നെ ചെയ്തു നോക്കാം. ശരി. എന്റെ ഗെറ്റപ്പ് കണ്ടിട്ട് ഞാനാരാണെന്ന് മനസ്സിലായില്ലേ? എന്താ ചേട്ടാ, ഇപ്പൊ സൂപ്പർ സ്റ്റാർ വന്ന് അടിച്ചോ? നമ്മുടെ നാട്ടിലെ പകലെന്ന് രാത്രി നില്ലാണ്ട് കുടിച്ചോണ്ടിരിക്കുന്നവരില്ലേ ചേട്ടാ, ഇവരൊന്നും മാറുന്ന ലക്ഷണമൊന്നുമില്ലേ? കുടിക്കുന്നവരെല്ലാരും കൊല്ലണമെന്ന് നിയമം ആ ഒരൊറ്റ വഴിയേ ഉള്ളൂ. കൊള്ളാം, അങ്ങനെ നന്നായിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുടിക്കുന്നവരെ കൊല്ലണമെന്ന് നിയമം ഉണ്ടാക്കുക, എന്നിട്ട് സ്വയം ഇരുന്ന് കുടിച്ചോണ്ടിരിക്കാം. കള്ളുകുടിയന്മാർക്കൊക്കെ ഫൈനും ശിക്ഷയും കൊടുക്കുന്ന നിങ്ങള് തന്നെ ഈ കള്ളു കുടിക്കുന്നതൊക്കെ കണ്ട് രസിച്ചിരുന്നോ? നന്നായി. നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടല്ലേ? കറക്റ്റായിട്ടാണല്ലോ മാനേജ് ചെയ്തോണ്ടിരുന്നത്. എങ്ങനെയാ കണ്ടുപിടിച്ചേ? വലത് കൈ കൊണ്ട് കഴിച്ചിട്ട് ഇടത് കൈ കഴുകുന്നത് കണ്ടാൽ എന്താ ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ? അത് കണ്ടില്ലേ, മദ്യപിച്ചിട്ട് അയാള് കഷ്ടപ്പെടുന്ന അല്ലാതെ അടുത്ത് നിൽക്കുന്നവന് കഷ്ടപ്പാട് കൊടുക്കുന്നില്ല. ഈ പടത്തിൽ അയാളുടെ ശീലങ്ങൾ ചിലപ്പോ മോശമായിരിക്കാം, പക്ഷെ ക്യാരക്ടർ മോശമല്ലല്ലോ. അതാണ് നമ്മൾ നോക്കേണ്ടത്. എന്റെ ഈ ശീലം ഇണങ്ങി മോശമായിരിക്കും, എന്നാൽ എന്റെ ക്യാരക്ടർ മോശപ്പെട്ടതല്ല. വൈൻ ഷോപ്പിലെ ജോമ്പോ? വോയിസ് കോൾ വേണ്ട, വീഡിയോ കോൾ ചെയ്യാം. ഷോപ്പിലാണോ അതോ വൈൻസ് ആപ്പിലാണോ ഉള്ളത്? ആപ്പിലൊന്നുമല്ല, ഞാനിപ്പോ ഷോപ്പിൽ തന്നെയാ. എന്നാ ഷോപ്പിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ. ഹേയ്, സർപ്രൈസ്! ഹായ്. വണ്ടി കയറ്. അല്ല, എങ്ങോട്ടാ? എന്താ പറഞ്ഞ മാത്രമേ കയറത്തുള്ളൂ. ഹേയ്, നീ പറഞ്ഞ വണ്ടിയിൽ എന്താ? ഏത് മരണ മുകളിൽ ഞാൻ കയറി നിൽക്കും മോളെ? നിന്റെ ഓവർ ആക്ഷനും ഡയലോഗൊക്കെ ഒന്ന് നിർത്തിയിട്ട് വണ്ടി കയറ്. അല്ല, എന്നെ ഇപ്പൊ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? നിങ്ങളെ റേപ്പ് ചെയ്യാനാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? എന്താ വരില്ലേ? കൊച്ചു കള്ളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ ശരിക്കും എന്നെ റേപ്പ് ചെയ്യാൻ പോകുന്നു? ഒന്നും മിണ്ടാണ്ട് വരുന്നുണ്ടോ ചേട്ടാ? ബാറിൽ വെച്ച് നമുക്കിട്ട് പണിതവനാ. വണ്ടി തിരിച്ചുവിടറാ. പോ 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 പോ, ഒന്ന് വേഗം പോ. ഇടിക്ക് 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 അവനെ ഇടിക്ക്. അവനെന്ന് മിസ്സാവാൻ പാടില്ല. പിന്നെ രക്ഷപ്പെട്ടു. നിന്നെ വിടില്ലടാ. മറുജന്മം റീഹാബിലിറ്റേഷൻ സെന്ററോ? ഇവിടെ എന്താണാവോ കാര്യം? ഹേ, ദാങ്ങനക്കെന്തില്ലെന്തില്ലം വരുന്നു വരുന്നു. ഹായ് സുവാസന. ഹായ് സർ. നീ പറഞ്ഞ ആ ടീം ഇവനാണല്ലേ? നീ അകത്ത് ക്ലാസ്സിലേക്ക് പോ, നീ വീട്ടിലേക്ക് പോ. ഓക്കേ സർ. ദേവദാ സർ, ഇത്രയും സംഭവിച്ചിട്ടും നിങ്ങളെ മാറ്റണം എന്നുള്ള ഉദ്ദേശത്തോടെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എന്തുമാത്രം ഇഷ്ടമെന്നുള്ളത് മനസ്സിലാക്ക്. സ്നേഹിക്കുന്ന പെണ്ണിന് ഇഷ്ടമുള്ളതുപോലെ പെരുമാറണമെങ്കിൽ അവക്ക് ഇഷ്ടമുള്ളത് മാത്രം ചെയ്യുക എന്നല്ല,
അവക്ക് ഇഷ്ടമല്ലാത്തതും ചെയ്യാതിരിക്കണം. നമുക്ക് വേണ്ടി, നമ്മുടെ സ്നേഹത്തിന് വേണ്ടി, നമുക്കൊരുമിച്ച് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ശീലം വിടുന്നുള്ള വിശ്വാസം എനിക്കുണ്ട് ദേവ. സുവാസന, ഞാൻ പറയുന്ന എന്താ, നീ ആദ്യം ഒന്ന് കേക്ക്, അത് കഴിഞ്ഞ് തീരുമാനിക്കേ. ദേവ, വി ആർ ജസ്റ്റ് 25. ഈ ഏജിൽ നമ്മൾ ഒരു കാര്യം തീരുമാനിച്ച ചെയ്യാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. ഞാൻ 2 ഡേയ്സിൽ വരാം. ഹലോ സുവാസന, ഞാനിപ്പോ മലയാളത്തിലല്ലേ പറഞ്ഞിട്ട് പോയത്, അകത്തേക്ക് പോവാൻ. അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് പ്രോസസ് ഒക്കെ? ഇതിൽ 2 ടൈപ്പ് ഉണ്ട്, ഡേ ഫുൾ ആയിട്ട് കോച്ചിങ്, ഈവനിങ് ഫുൾ ആയിട്ട് കോട്ടിങ്. കോട്ടിങ് എന്ന് വെച്ചാ അടിക്കോ? നന്നായിട്ട് അടിച്ചിട്ട് ടയറിൽ അങ്ങ് ഉണക്കാനിടും. വേണ്ട സർ, ദേവദാസ് വളരെ സോഫ്റ്റ് ആണ് സർ. സോഫ്റ്റ് ആണെങ്കിലും ഹാർഡ് ആണെങ്കിലും സിംഗിൾ ട്രീറ്റ്മെന്റ് ആ. ഓക്കെ, യു ഡോണ്ട് വറി, പോകാൻ നോക്ക്. പോയിക്കോ സർ. മദ്യമാണ് നമ്മുടെ പാനം, മദ്യമാണ് ജീവിത മാർഗം, ഇത് തിരിച്ചറിഞ്ഞവർക്ക് മദ്യമാണ് സ്വർഗമാർഗം. ബെസ്റ്റ് ഫ്രണ്ട് ഒഴിച്ചു തന്ന പെഗ്ഗാണടാ, മറക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഓർമ്മകൾ പുതുക്കി തരുന്നടാ, എന്റെ ചങ്കുകളെ നിർത്തിടാതടാ. സൈലൻസ്, സൈലൻസ്, സൈലൻസ്. സംഗീതത്തിന് വൈകുന്നേരം മദ്യത്തിൽ മിക്സ് ചെയ്താ അടിച്ച് തിരുമ്മി കയറിൽ ഉണക്കാനിടും. ഡോക്ടർ നാദർ തിന്നാടാ ഇത്. ആ എടാ, നിന്റെ പേരെന്താടാ? ദേവദാസ്. ഓ, ആ പേര് നീ നിലനിർത്തുന്നുണ്ടോ? ഡെയിലി എത്ര അടിക്കും? ഓരോ നേരം 90 ml സർ. എന്താ ക്വാർട്ടർ അടിക്കാറല്ലേ? ഡോക്ടർ 90 ml സർ. എന്ത്, ഡോക്ടർ കുടിക്കാൻ പറഞ്ഞു? നീ എന്താ ഈ പറയുന്നേ? ബേസിക്കലി ഞാനൊരു ഓത്തറൈസ്ഡ് ഡ്രിങ്കറാ സർ. ഓത്തറൈസ്ഡ് ഡ്രിങ്കറാ? ഓതറൈസ്ഡ് ഡ്രിങ്കർ സർട്ടിഫിക്കറ്റോ? കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കണ്ടിട്ടുണ്ട്, ഇൻകം സർട്ടിഫിക്കറ്റും കണ്ടിട്ടുണ്ട്, ബർത്ത് സർട്ടിഫിക്കറ്റും കണ്ടിട്ടുണ്ട്, ഡെത്ത് സർട്ടിഫിക്കറ്റും കണ്ടിട്ടുണ്ട്. ഈ ഓതറൈസ്ഡ് ഡ്രിങ്കർ സർട്ടിഫിക്കറ്റ് എവിടെ കിട്ടും പറയാളിയാ? പറയേ, 1 ലക്ഷം ആയാലും കുഴപ്പമില്ല, ഒന്ന് വേഗം പറ ചേട്ടാ. ഇതിന് സ്റ്റേറ്റ് പെർമിറ്റ് മാത്രമാണ് അതോ നാഷണൽ പെർമിറ്റും കിട്ടുമോ? ഒരു കാര്യം ചെയ്യേ, അഡ്രസ്, ഫോൺ നമ്പർ കൊടുത്താലേ ഇവര് പോയി വാങ്ങിക്കോളും. അവിടെ ഇരിക്കല മര്യാദക്ക് വന്നിരിക്കുന്നു അഡ്രസ് ചോദിക്കാൻ. ഉടിക്കുന്ന കാര്യം ഇവിടെ. രമേഷ്, നിനക്ക് സുഖം തന്നെ അല്ലേ? സുഖമാണ് സർ. മൈ ഡിയർ ആൽക്കഹോൾ ഫോക്സ്, ഹീസ് മിസ്റ്റർ രമേഷ്. എന്റെ അടുത്ത് ക്രാഷ് കോഴ്സ് ചെയ്തിട്ട് ഒറ്റയാഴ്ച കൊണ്ട് മദ്യപാനം നിർത്താൻ കഴിഞ്ഞു. ദ ഗ്രേറ്റ് സ്റ്റുഡന്റ്, ഗിവ് എ ബിഗ് ഹാൻഡ്. താങ്ക് യു. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഫുൾ ടൈം ജോലിയിലാണ് സർ. സ്റ്റുപ്പിഡ് ഫെലോസ്, കണ്ടില്ലേ ജോലി ചെയ്തോണ്ടിരിക്കണത്രേ. എന്ത് ജോലിയാ ചെയ്യുന്നത്? നീ എന്താ തമാശ പറയണം? ഐ ആം നോട്ട് എ ജോക്കർ, ഐ ആം എ ഡ്രിങ്കർ, ഡ്രിങ്കർ, ഡ്രിങ്കർ. ഒരാഴ്ചയില് കുടിക്കുന്ന ശീലം നിർത്തില്ലെങ്കിലേ പൈസ തിരിച്ചുതരാന്ന് പറഞ്ഞിരുന്നു. ഗിവ് മീ ബാക്ക് 50,000. കുടിക്കാൻ എന്റെ പൈസ ഇല്ല, പോക്കറ്റ് കണ്ടില്ല. ഞാൻ തരുന്ന ട്രീറ്റ്മെന്റിന് പെഗ് കുടിക്കുന്നത് മാത്രമല്ല, മദ്യത്തിന്റെ മണം പോലും ഇഷ്ടപ്പെടില്ല. പണത്തിന് വേണ്ടി നീ അഭിനയിക്കണം. നിങ്ങളെ പോലെ പണത്തിന് വേണ്ടി ഞാൻ നോണ പറയില്ല, വേണമെങ്കിൽ കുപ്പി കൊണ്ടാകും. എടാ, ഒരു ഫുൾ ബോട്ടിൽ എടുത്തോണ്ട് വാടാ. ഇങ്ങോട്ട് താടാ. ദേ അത് വാങ്ങിക്കോ, നീ വയ്ക്കോടാ. ഇതെന്താ വെള്ളം ചേർക്കാണ്ട്? അതിലെന്താ അത്ഭുതമുള്ള പായസം? നിങ്ങളുടെ രക്തം വെള്ളം ചേർക്കാണ്ട് കുടിക്കും. ഏ ഗാർഡ്സ്, ഈ കുടീനെ പുറത്തേക്ക് കൊണ്ടുപോയേ, പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഓക്കേ സ്റ്റുഡന്റ്സ്, ക്ലാസ് തുടങ്ങാം. സ്റ്റോപ്പ് ദ ക്ലാസ്. ലാസ്റ്റ് ബാച്ച് ക്രാഷ് കോഴ്സ് ബെസ്റ്റ് സ്റ്റുഡന്റ് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അവൻ വന്ന് വെള്ളം ഓടിക്കാൻ പൈസ ചോദിച്ചത് നിങ്ങളോട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ജോലി പറ്റില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഓ, നിങ്ങൾക്ക് ഇപ്പതിൽ വിശ്വാസം വരണം അല്ലേ? ഗാർഡ്സ്, ഇവരെല്ലാവരെയും നമ്മുടെ ഡാർക്ക് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവാ, വിശ്വസിപ്പിക്കാം. വിശ്വാസമില്ലാന്നാടാ പറയുന്നത്. താൻ ഇന്ന് വരെ മേടിച്ച ഓരോ രൂപയും മര്യാദക്ക് തിരിച്ചു കൊടുത്തോളണം. പിന്നെ നാളെ പുലർച്ചയ്ക്ക് മുമ്പ് ആ മറുജന്മ എന്നുള്ള ബോർഡെടുത്ത് മാറ്റിയില്ലെങ്കിലേ നിന്റെ ഈ ജന്മം ഞാൻ പാഴാക്കി തരും. മോനോട് കാര്യങ്ങൾ പറഞ്ഞാ മതി, കല്യാണ ചെറുക്കനെ കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാ. ഇതാ നോക്ക്, നമ്മുടെ മോക്ക് ഈ ചെറുക്കൻ പെർഫെക്റ്റ് ആയിരിക്കും. ഇതൊന്നും നടന്നു കിട്ടിയ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള വ്യക്തി ഞാനായിരുന്നു. നിന്നോട് ഞങ്ങൾ അഭിപ്രായം ചോദിച്ചില്ല. ഞാൻ പറയുന്നത് ഞാനൊന്നും കേൾക്കാൻ തയ്യാറല്ല. മാതാപിതാക്കളും മക്കൾക്ക് ഫ്രീഡം കൊടുക്കുന്നത് പ്രേമിക്കാനും ബ്രേക്കപ്പ് കൊടുക്കാനും ഒന്നുമല്ല, എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഞങ്ങൾക്ക് അഭിമാനപ്പെടാൻ വേണ്ടിയാ.
നീ ആ ദേവദാസിനെ കൂട്ടിക്കൊണ്ട് ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് പോയോ ഇല്ലയോ അതറിഞ്ഞാ മതി. പോയിട്ടുണ്ടോ അതോ ഇല്ലയോ? ഞാൻ നിന്റെ അച്ഛൻ മാത്രമല്ല, ഒരു പോലീസുകാരനും കൂടിയാ. ഒരു സൈഡിൽ കല്യാണത്തിന്റെ സമ്മതം പറഞ്ഞിട്ട് മറു സൈഡിൽ അവന്റെ കൂടെ ചുറ്റി കറങ്ങുക എന്താ ഇതൊക്കെ? ട്രാഫിക്കിൽ ഒരേ സമയത്ത് രണ്ട് സൈഡിൽ നിന്നും ഗ്രീൻ സിഗ്നൽ കൊടുത്താ ആക്സിഡന്റ് ആയി ജീവൻ പോയില്ലേ? ഏതൊരച്ഛനും തന്റെ മകളെ കുറിച്ച് ഓർത്ത് അഭിമാനപ്പെടാറുണ്ട്, നാണം കെടാറില്ല. ഇപ്പൊ നീ കാരണം എനിക്ക് നാണക്കേടുണ്ടാവുമെന്നുള്ള പേടി എനിക്ക് തോന്നാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാനൊരു തീരുമാനത്തിലെത്തിയത്. ഈ കല്യാണം ഫിക്സായി. എന്താ ചേട്ടാ ഈ കാണിക്കുന്നേ? ആഴ്ചകൾ പിന്നിടാൻ തുടങ്ങി. ഇങ്ങനെ മൂത്രക്കുഴിയുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയാലോ? ഇന്നത്തെ സ്ഥലം രാവിലെ തന്നെ ആളുകൾ വന്ന് കാര്യങ്ങൾ സാധിക്കുന്ന സ്ഥലം. ഈ നാറ്റത്തിനിടയ്ക്ക് ഇരുന്ന് എങ്ങനെയാണാവോ ധ്യാനം ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല. മിണ്ടാതിരിക്കടാ, നല്ല ചൂട്, വണ്ടിയിൽ വെള്ളം ഇരിപ്പുണ്ട്, എടുത്തോ. ഓ വെള്ളോ ദേ ഇവിടെ ഉണ്ട്, എന്നാ ദാ പിടിച്ചോ. ഇവിടെയല്ല വെച്ച് ചേട്ടാ, ഇവിടെ ഒരു വെള്ളത്തിന് കുപ്പി വെച്ചേർന്ന് കണ്ടായിരുന്നാ. ദേ നമ്മുടെ ചേട്ടൻ കുടിക്കുന്നേ. ഇനിയിപ്പോ ഞാൻ എങ്ങനെയാ ഇത് കഴുകണേ? എടാ പന്നി, അവൻ കഴുകാൻ വെച്ചിരുന്ന വെള്ളം എന്നെ കൊണ്ട് നീ കുടിപ്പിച്ചല്ലേ? നിന്നെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യണം? ദേവദാസ് പാർവതി നഗർ. അമ്മാ അടിച്ചയാളെ ഓർമ്മ കിട്ടി, വണ്ടി എടുക്ക. ചേട്ടാ ഒരു മിനിറ്റ്, ഇവിടെ റീഹാബിലിറ്റേഷൻ സെന്റർ അത് ഇത് തന്നെയാ. ഇവിടെ ദേവദാസ് എന്ന് പറഞ്ഞൊരു ഡ്രിങ്ക് ജോയിൻ ചെയ്തു, അപ്പൊ മാറിയത് ഈ ബോർഡ്. ബ്രദർ, ആ ദേവദാസ് ഉള്ളത് ഈ പാർവതി നഗർ തന്നെയാ. ദേവദാസ് പാർവതി നഗർ. എടാ തടിയാ, എന്താട്ടാ? ദേവദാസ് എന്ന് പറയുന്നു, പാർവതി നഗർ എന്നും പറയുന്നു. ഒരുപക്ഷെ ഇവനെ അടിച്ച് പഞ്ചറാക്കിയതും നമ്മളെ എടുത്തിട്ട് അലക്കിയതും ഒരാളായിരിക്കും. എന്ത് വർത്താനം ഈ പറയുന്നേ? ഈ സിറ്റിയിൽ ഒരുപാട് കോളനികളുണ്ട്, അതിൽ ഓരോ കോളനിയിലും ഒരേ പേരുള്ള 1000 പേരുണ്ടാവും. ഇതിനൊക്കെ വെറുതെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ദേവദാസിന്റെ വീട്. ദേവദാസ് എന്ന് പറഞ്ഞ 6 അടി പൊക്കമുള്ള ഒരു സിനിമാ നടനെ പോലുള്ള ആളല്ലേ? പെർഫെക്റ്റ്. എവിടെയാ? അതാ ആ വീടാണ്. ഐ ലവ് യു മോനെ. ബ്രദർ, ഏട്ടാ, നിങ്ങളെല്ലാരും കാറി പോയിരുന്നോ? എന്തിനാണാ ആ മാറിയ വലിച്ചഴക്കണ്ടേ? ബ്രദർ, നിങ്ങൾക്കൊക്കെ ആവേശം മൂത്ത് അടിച്ചവനെ കൊന്നുകളഞ്ഞാലോ, പിന്നെ അവൻ എന്തിനെന്നെ അടിച്ചെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കാറിൽ പോയിരുന്നു മ്യൂസിക് കേട്ടോ. കാറിൽ പോയിരിക്കും, പോകാനല്ല പറഞ്ഞേ. ഡാ, എനിക്ക് സത്യത്തിൽ സംശയമുണ്ടടാ. എനിക്കെന്തോ അവനാണ് ഇവനെന്ന് തോന്നുന്നു. എന്റെ ഏട്ടാ, അവൻ ഇവനെ ഒന്നാണെങ്കിലേ നമ്മുടെ ടീമുണ്ടല്ലോ, പോയ വേഗത്തിൽ തന്നെ പുറത്തേക്ക് വരും കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ? എന്തിനാ അടിക്കുന്നേ? അടിക്കുന്ന എന്തിനാ? എന്തിനാ അടിക്കുന്നെന്ന് പറഞ്ഞിട്ടടിക്കു ബ്രോ, പറയ. ഏയ് ബ്രദേഴ്സ്, ബ്രദർ, നിങ്ങളെ വിളിക്കുന്നേ എന്നല്ല. ഹേയ് ബ്രദർ, കം സേവ് മീ. ചോളണം ഭയങ്കര നല്ലവനാണ്, നമ്മളോട് കാറിൽ ഇരിക്കാൻ പറഞ്ഞില്ലേ? ആ അതെ അതെ. എടാ വണ്ടി എടുക്ക വേഗം. നിന്നെ ഞാൻ കൊല്ലോടാ. ആ
ഞാൻ നിങ്ങളെ നമ്മുടെ സ്നേഹത്തെയും ഒരുപാട് വിശ്വസിച്ചു ദേവ. നിങ്ങൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു എന്നോട് പ്രേമോ ഇല്ലാന്ന്. പ്രേമെന്ന് വെച്ചാ ഒരാൾക്ക് വേണ്ടി മറ്റൊരാള് ജീവിക്കുന്നത് മാത്രമല്ല, ഒരാൾക്ക് വേണ്ടി മറ്റൊരാള് വിട്ടുകൊടുത്ത് ജീവിക്കുന്നതും കൂടിയാ. ആഫ്റ്റർ ഓൾ, നിങ്ങൾക്ക് ഈ വെള്ളടി പോലും നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എത്ര മാത്രം മനസ്സിലാവുന്നുണ്ട്. അമ്മയ്ക്ക് വയ്യാന്നും പറഞ്ഞ് എന്നോട് നുണ പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയപ്പോ അന്ന് ഞാൻ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇത്രയധികം വിഷമിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ദേവ, നിങ്ങൾ എന്നോട് നുണ പറയുമ്പോ പോലും എന്നോട് എന്തെങ്കിലും കുറച്ച് ഇഷ്ടം ഉണ്ടാവുന്ന വിചാരിച്ച് അവിടെ ഞാൻ ഏറ്റവും വലിയ മണ്ടത്തരം കാണിച്ചത്. അവസാനം നിങ്ങൾ വൈൻ ഷോപ്പിൽ ജോലി ചെയ്യുമ്പോ പോലും എന്നോട് നുണയാ പറഞ്ഞത്. എനിക്ക് മതിയായി. നിങ്ങളെ മാറ്റാൻ ശ്രമിച്ചത് എന്റെ തെറ്റ. നിങ്ങൾക്ക് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം നിങ്ങളെ. എന്നാ എന്നോടൊപ്പം ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഒട്ടുമല്ല നിങ്ങൾക്ക്. ഐ ഹേറ്റ് യു. ഐ ഹേറ്റ് യു. പഞ്ചറൊട്ടിച്ച സൈക്കിളിന്റെ ട്യൂബ് പോലെ മുഖത്ത് എന്താണ് കുഞ്ഞാടേ? എന്നെ ആദ്യത്തെ പ്രാവശ്യം അടിച്ചവനെ കണ്ടപ്പോൾ രണ്ടാമതും അടി മേടിച്ച പാടാ ഫാദർ. കുഞ്ഞാടിനെ വീണ്ടും അടിച്ചെന്നു? കർത്താവേ, നിന്നെ എന്തിനാണ് അടിച്ചതെന്ന് നീ ചോദിച്ചോ കുഞ്ഞാടേ? അവനോട് ഞാനത് ചോദിച്ചപ്പോഴാ ഒരു ദയയില്ലാതെ അവൻ ഇങ്ങനെ തല്ലിയത്. കർത്താവേ, അവൻ എന്നെ കണ്ട ഉടനെ ദേഷ്യത്തോടെ ഗുമ്മു ഗുമ്മെന്ന് പറഞ്ഞല്ലേ ഇടിച്ചത്. ഞാനെന്തോ വലിയ പാപം ചെയ്തിട്ടുണ്ട് ഫാദർ. അതെന്താണെന്ന് എനിക്ക് അറിയണം ഫാദർ. പ്ലീസ് ഫാദർ. ഇങ്ങോട്ട് നോക്കു കുഞ്ഞാടേ, ഈ ലോകം മുഴുവനും മനുഷ്യൻ ജനിച്ചത് മുതൽ മണ്ണിനടിയിൽ പോകുന്നത് വരെ നടക്കുന്ന എല്ലാറ്റിനും ഒരു കാരണമുണ്ട്. നിന്നെ അടിച്ച ആ പാപിയുടെ ഛായാചിത്രം. എന്ത് ചിത്രം ഫാദർ? എന്റെ കർത്താവേ, ഛായാചിത്രം കുഞ്ഞാടേ. ഫോട്ടോഗ്രാഫ്. ഫോട്ടോഗ്രാഫ്. ഐ ഗോട്ട് ഇറ്റ് ഫാദർ, ഗോട്ട് ഇറ്റ്. നീ ആ ഫോട്ടോ മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കി ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ധ്യാനം ചെയ്യേ. അവൻ എന്തിനാണ് നിന്നെ അടിച്ചതെന്നുള്ള റീസൺ നിനക്കപ്പോൾ മനസ്സിലാവും കുഞ്ഞാടേ. ഫാദർ, താങ്ക് യു ഫാദർ. താങ്ക് യു ഫാദർ. താങ്ക് യു ഫാദർ. ഐ ലവ് യു ഫാദർ. ഐ ലവ് യു ബ്രദർ. എനിക്ക് അർജന്റായിട്ട് ദേവദാസിന്റെ ഫോട്ടോ വേണം. ഫാസ്റ്റ്. കം ഓൺ ബ്രോ, വെൽക്കം ടു മൈ പാലസ്. ഓ സൂപ്പർ സർ. കം ഓൺ ബ്രോ, ദിസ് ഈസ് ഹെവൻ ഓഫ് മൈ ഹോം. ഇരിക്കെ. താങ്ക് യു സർ. Tell me about you, brother. Sir, എന്റെ പേര് ദേവദാസ്. ഞാൻ വൈൻ ഷോപ്പിലെ വർക്ക് ചെയ്യുന്നു. What? White collar ജോലി നോക്കുന്ന എഡ്യൂക്കേറ്റഡ് ആയ ആളെ പോലുണ്ടല്ലോ. വൈൻ ഷോപ്പിൽ എന്തിനാ ജോലി ചെയ്യുന്ന ബ്രോ? What is your qualification? MBA in finance and holding a gold medal, sir. What? MBA finance gold medal? I'm impressed. And an authorized drinker too. Authorized drinker? എന്ന് വെച്ചാ? എനിക്ക് 3 നേരവും 90 ml കുടിച്ചേ പറ്റൂ സർ. കുടിച്ചില്ലെങ്കിലോ? അങ്ങനെ ഞാൻ കുടിക്കാതിരുന്നാലേ കഥ കഴിയും. What a kickiest disease, bro. നീ എത്ര കുടിച്ചാലും പാമ്പാകത്തിന്റെ രഹസ്യം ഇതാണോ? Hey, I like this place. I love drinking from here. നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോടെ. സാർ ഇത്രയും പോഷായ ഒരു ജീവിതം ജീവിക്കുന്ന ആളായിട്ടും സാറിനൊരു ലൈഫ് പാർട്ട്ണർ? ആകാശത്തിലുള്ള ചന്ദ്രനെ പോലെയുള്ള ഒരു പെണ്ണ് എനിക്ക് ലൈഫ് പാർട്ട്ണറായി വരുമെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട് ബ്രോ. ആ ചന്ദ്രനെ തേടി ഞാൻ ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് നക്ഷത്രങ്ങളെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ണുകൊണ്ട് ഞാൻ ഓരോ നക്ഷത്രത്തിനെയും ടച്ച് ചെയ്തു, പക്ഷെ എനിക്ക് ആ ചന്ദ്രനെ മാത്രം കിട്ടിയില്ല. I am a bachelor but not virgin.
സുവാസന, ഹായ്. ഹായ്. നാളെ ഞാൻ അച്ഛനോട് നമ്മുടെ കാര്യം പറയാന്ന് വിചാരിക്കുക. നാളെ മോർണിംഗ് വരണേ. ഓക്കേ, തീർച്ചയായിട്ടും വരാം. എന്താ ബ്രോ, നിന്റെ പ്രിയതമയുടെ ഫോണല്ലേ നിനക്കിപ്പോ വന്നത്? Can I see the picture of your loved one, please? Sure, sir. ഇവള് ശരിക്കും ആകാശത്തിലുള്ള ചന്ദ്രനെ പോലെ തന്നെയുണ്ട്. ശരിയാ സാർ. സോ ബ്യൂട്ടിഫുൾ. ബ്രോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു എഗ്രിമെന്റ് വെച്ചാലോ? നീ നിന്റെ ലവറിനെ എനിക്ക് വേണ്ടി വിട്ടുതരാമോ? ഞാൻ അവളെ ലവ് ചെയ്ത് കല്യാണം കഴിച്ചോളാം. ബ്രദർ, ഒന്ന് വന്നേ. എന്തിനാ അടിച്ച നോർമ ഒന്നു അണ്ണാ? അന്നവന്റെ ലവറിന്റെ ഫോട്ടോ അവൻ എന്നെ ഫോണിൽ കാണിച്ചിരുന്നു. ലവറിനെ എനിക്ക് വിട്ടുതരാമെന്ന് ചോദിച്ചപ്പോ അവൻ എന്നെ ചവിട്ടി താഴെ. ഓഹോ, അവക്ക് വേണ്ടിയാണ് അവൻ എന്നെ അടിച്ചത്. അങ്ങനെയൊക്കെ ചോദിച്ചാലേ അവനല്ല ആരായാലും അടിച്ചു പോവും. എടാ മിണ്ടി പോ. യു ആർ ക്രോസിംഗ് യുവർ ലിമിറ്റ്സ്. സോറി ചേട്ടാ. ബ്രദർ, എനിക്ക് അർജന്റായി ദേവദാസിന്റെ ലവറിന്റെ പ്രൊഫൈൽ കിട്ടണം. അണ്ണാ, ആ ഡോക്ടർ കുട്ടിയുടെ ഫേസ്ബുക്കിൽ ഞാൻ ഫോളോവർ ആണെന്നേ. ദേ ഒരു മിനിറ്റ്. ദേ കണ്ട. വാവ്, സൂപ്പർ. ഇവള് ശരിക്കും സുന്ദരി തന്നെയാ. ഐ ലവ് ഹർ ബ്രദർ. ഇനി ഇയാളെ എവിടെയാണാവോ ലോക്ക് ചെയ്യാൻ പോണേ. അങ്കിൾ, വാട്ട് ഈസ് ദിസ്? സുന്ദര പെരുമാൾ പ്രകൃതിയില്ല. എന്ത് പ്രകൃതിയില്ല അങ്കിൾ? ഹൗ സില്ലി ഐ ടെൽ യു. ഇയാൾ എന്താ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് പോന്നേ? അതൊക്കെ ഇരിക്കട്ടെ അങ്കിൾ. ഈ സുന്ദര പെരുമാൾ, സുഷ്മ, സുവാസന, ആവേശിത, എന്ത് പേരാ ഇതൊക്കെ. ഹൗ ഫണ്ണി യു സീ. ആവേശിത, താങ്ക് യു. അങ്കിൾ, നിങ്ങളുടെ രണ്ട് മക്കളുടെ ഇടയിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടല്ലേ. മോളുടെ പേരിലുള്ള ആവേശം സാറിനുണ്ടായിരുന്നു, നിങ്ങൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാവില്ലായിരുന്നു. അല്ല, ജനറൽ നോളജിന് വേണ്ടി ചോദിച്ചതാ. വാവ് അങ്കിൾ, ബിഫോർ ഗോയിങ് ടു ഫർദർ ഡിസ്കഷൻ, ഐ ജസ്റ്റ് വാണ്ട് ടു ആസ്ക് വൺ തിങ്. സുവാസന, Do you have any love affairs? ആരടാ ഇത്? സഡൻ എൻട്രി ആണല്ലോ. അങ്കിൾ, who is he? He's a family friend. Oh. Hi bro, I'm Ritesh, orthopedic surgeon, MS, US. എന്റെ പേര് ദേവദാസ് എന്നാ. പാർവതിനഗർ. പ്ലീസ് ടേക്ക് യുവർ സീറ്റ്. ഇരിക്കേ. വേർ ആർ വി? സുവാസന, നീ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല. എനിക്ക് കോമൺ സെൻസ് ഇല്ലടോ. ആൾക്കാരുടെ മുമ്പിൽ വെറുതെ ഷോ ഇറക്കണ്ട, പണി എടുത്തിട്ട് പോവാൻ. ഓക്കെ സുവാസന, ഗെറ്റ് അപ്പ്, ഒന്ന് എഴുന്നേക്ക്. ദേവദാസ് പാർവതി നഗർ മാത്രമല്ല, സുവാസനയുടെ ലവർ കൂടിയാണ്.
ഇവന്റെ കഥ തീർത്തിട്ട് നമുക്ക് സംസാരിക്കാം. തന്നെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് പോയി അടിച്ച് എല്ലാം സുവാസനയോട് എനിക്കുള്ള ഇഷ്ടം തല്ലു കിട്ടിയാൽ ഇല്ലാതാവുന്നതല്ല, മരിച്ചാലും ഇല്ലാതാക്കാൻ പറ്റാത്ത. ഇവള് ജനിച്ചപ്പോ പാലിന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നിനക്ക് വേണ്ടി കരയുന്നു, ഒരു മദ്യപാനിക്ക് വേണ്ടി കരയുന്നു, എന്റെ മനസ്സ് സങ്കടപ്പെടുകയാണ്. സുവാസന എന്റേതാണ്, ഇനി മറ്റൊരാലോചന വന്നാൽ, വേറെ ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല എന്റെ മനസ്സെന്നും ഇറങ്ങിപ്പോ. എനിക്ക് ഈ ജോലി വേണ്ട സർ. അതെന്താണോ കാരണമൊന്നുമില്ല, ശരിയാവില്ല. ഇടറും നെഞ്ചേ, ഇടറും നെഞ്ചേ, കണ്ണീർ മഴയിൽ നീ കരയല്ലേ. ഇടറും നെഞ്ചേ, ഇടറും നെഞ്ചേ, കണ്ണീർ മഴയിൽ നീ കരയല്ലേ. ഇടറും നെഞ്ചേ, ഇടറും നെഞ്ചേ, കണ്ണീർ മഴയിൽ നീ കരയല്ലേ. സങ്കടമെഴുതും തീവ്ര പോലെ മായുന്നവളിൻ വേദനകളാതെ ഉള്ളിൽ മിഴികൾ പൊള്ളുകയാണ്, ഓരോ നോവും പെയ്യുകയാണ് ഈ മരുമണ്ണിൽ മോഹം അറിയാതെ. ഇടറും നെഞ്ചേ, ഇടറും നെഞ്ചേ, കണ്ണീർ കടലും കരയും കനവിൽ കരയും, കടലിൻ നളിവാൽ മേഘം പൊഴിയും, നിഴലും നിറവും അകലെ മറയും, നീലാകാശക്കൂണിൽ പൊഴിയും, അമ്പിളിമാരിൽ അമ്പുകൾ പോലെ കൊള്ളുകയാണ് ഈ സന്ധ്യാനേരം. പ്രാണം നീങ്ങും പ്രേമം വെറുതെ, പ്രാവിൺ തൂവൽ പോലെ വീഴുമ്പോൾ. ഇടറും നെഞ്ചേ, ഇടറും കുടിക്കാൻ. നീ ഇപ്പൊ ഇത് കുടിക്കുന്നുണ്ടല്ലോ. മര്യാദക്ക് പറഞ്ഞ നീ കേക്കില്ല, ഞാൻ ഇപ്പൊ വരാം. നീ ഇത് കുടിക്കുന്നുണ്ടോ? നീ ഇപ്പൊ ഇത് കുടിക്കുന്നുണ്ടെന്ന് ചോദിച്ചേ. വീട് സൂപ്പർ. നിങ്ങൾ വേണമെങ്കിൽ അകത്തേക്ക് പോയിക്കോ, എനിക്ക് ആ കുട്ടിച്ചാത്തന്റെ അടിമേടിക്കാനൊന്നും വയ്യ. കുട്ടിച്ചാത്തൻ, കുട്ടിച്ചാത്തൻ, ആ കുട്ടിച്ചാത്തൻ അത്രയ്ക്ക് പേടിയാണ്. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കൽ കിട്ടണം, എന്നാലേ അതൊക്കെ മനസ്സിലാവും. ഞാനൊന്നും വരുന്നില്ല, നിങ്ങൾ പോയിക്കോ. ഹലോ അങ്കിൾ, നമസ്കാരം. യ
എന്റെ പേര് ജോൺ ജോൺ വിക്ക്. നിങ്ങളുടെ വെഹിക്കിൾ നമ്പർ 0459. 10 പ്രാവശ്യം ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് കേസ് ഇട്ട് നിങ്ങളുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തത് ഞാനാ. ദാറ്റ്സ് ഗ്രേറ്റ്. ഐ ആം സോ സോറി. കുടിശൽ എനിക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ലെങ്കിൽ എന്തിനു വേണ്ടിയാ ഇപ്പോ വന്നതെന്നുള്ളത് പറ. ഞാൻ നിങ്ങളുടെ മോള് സുവാസിനെ പ്രേമിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സമ്മതത്തോടെ കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട്സിനെയും കൂട്ടി ഞാൻ ഇവിടെ പെണ്ണ് കാണാൻ വന്നിരിക്കെങ്കിൽ. ഇങ്ങനെയുള്ള റൌഡികളുടെ കൂടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ എത്ര വലിയ റൌഡിയാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് എന്റെ വീട്ടിൽ കുടിക്കാനുള്ള വാട്ടർ പോലും ഞാൻ തരത്തില്ല. അങ്ങനെയുള്ളപ്പോ എന്റെ ഡോട്ടറെ നിങ്ങൾക്ക് തരുമോ? പുറത്തു പോ, വേഗം പോ. ഹേ ട്രാഫിക്, എന്താണോ അതിനെ വിട്ട് സംസാരിക്കണേ? ഒരു കാര്യം പറയാം, മര്യാദക്ക് നിങ്ങളുടെ മകളെ എന്റെ അണനെ കെട്ടിച്ചു കൊടുത്തോണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാലോ. ഞാനിപ്പോ വരാട്ടോ. ചേട്ടനൊന്ന് മാറി നിന്നേ, ഇവനൊക്കെ ഞാൻ നോക്കിക്കോളന്നേ. ഇതാ നോക്കിയേ, ഞാൻ ചേട്ടനെ പോലെ ഒന്നും സംസാരിക്കില്ല. എന്റെ കളി മൊത്തം ആക്ഷനില്ല. പുലിയെ കൂട്ടിലും കണ്ടു കാണും, കാട്ടിലും കണ്ടു കാണും. എന്നാൽ അതേ പുലിയെ ലാലേട്ടൻ ഒറ്റയ്ക്ക്. സ്റ്റോപ്പ് ഇറ്റ് യു ഇഡിയറ്റ്. വാട്ട് ഈസ് ദിസ് ബ്രദർ? അങ്കിളിന്റെ ഒരു സോഫ്റ്റ് കോർ ഫാമിലിയാണ്. പിടിച്ചോ. എന്താണായി കാണുന്നത്? ചേച്ചി പിള്ളേരെ നിലത്ത് നിർത്തുന്നില്ലല്ലോ. ബ്രദർ, ഇവരുടേത് സോഫ്റ്റ് കോർ ഫാമിലി ഒന്നും അല്ല ബ്രോ. അതെ അമ്മ, ദേ ആർ വെരി ഹാർഡ് കോർ. വേണ്ടെങ്കിൽ കുഴപ്പമില്ല. താങ്ക് യു സോ മച്ച്. എടാ, നിങ്ങൾക്കൊന്ന് നേരിടാനുള്ള ധൈര്യം ഉണ്ടോ? ഇപ്പൊ കണ്ടോ ചേച്ചി, നിങ്ങൾക്ക് കളറിഫൈറ്റ് അറിയെങ്കിലേ, ഞാൻ പഠിച്ചത് കരാട്ടെയാ, കരാട്ടെ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വാ, അപ്പൊ കാണാം. ഇന്ന് മോള് സ്കൂളിൽ പോയില്ലേ? ഈ വഴി പോയപ്പോ വെറുതെ കേറിയതാ. കുട്ടിച്ചാത്തെന്ന് പറഞ്ഞപ്പോ ഞാൻ വേറെ എന്താ വിചാരിച്ചത്. അണ്ണോ, ആ കുട്ടിച്ചാത്തന് അടിക്കുന്ന അടി കണ്ടില്ലേ? എന്റെ പൊന്നു ചേട്ടാ, അവളുടെ അടി കണ്ടപ്പോ മനസ്സിലായല്ലോ. അതുകൊണ്ട് വേഗം ഇവിടെ ഇറങ്ങാൻ നോക്ക്. പിന്നെ ആ മുണ്ടൊന്ന് താത്തിയിട്ട് വളരെ ഉപകാരമായിരുന്നു. ഐ വാണ്ട് സുവാസന ബ്രദർ, ബട്ട് ഹൗ? നിന്നെ ഒന്ന് ചിരിച്ച മുഖത്തോടെ കണ്ടിട്ട് എത്ര ദിവസമായടാ. ഈ വീട് ഇരുണ്ടു പോയതുപോലെയാ ഉള്ളത്. ആ പെണ്ണിനെ അങ്ങ് മറന്നു കളമോനെ, എന്തിനെങ്ങനെ വിഷമിക്കുന്ന. ഈ ദേവദാസ് നീയാണോടാ? വാ, വന്ന് വണ്ടി കയറ. എന്തിനാ? വണ്ടി കയറാൻ പറഞ്ഞാ കേറടാ. എന്താടാ? സാർ സാർ സാർ, ഒന്ന് നിന്നേ. ഇവൻ എന്റെ മോന, എന്താ സാർ കാര്യം? കാര്യം എന്താന്ന് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. സാർ, എന്താടാ ഉണ്ടായേ? ഞാനൊന്ന് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. അമ്മേ, അമ്മ പേടിക്കണ്ട. പറഞ്ഞ പോലെ അവന് വണ്ടി കയറ്റി. ഏത് കേസാ ചാർജ് ചെയ്യേണ്ടത്? ഒരു 2 മണിക്കൂർ അവനെ സ്റ്റേഷനിൽ ഒന്ന് ഇരുത്തി നോക്ക്. അപ്പോ ഏത് കേസിൽ അവൻ അറസ്റ്റ് ചെയ്യണമെന്ന് നിനക്ക് തന്നെ മനസ്സിലായിക്കോളും. സാർ, എന്നെ എന്തിനാ സാർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവിടെ പോയി ഇരിക്കടാ. Thank you.
നമസ്കാരം. എസ് ഐ സാറിനെ ഒന്ന് കാണണം. അകത്തേക്ക് പോയിക്കോളൂ. നന്ദി സാറേ. സാർ നമസ്കാരം. സാർ സാറേ, എന്റെ മോന് എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട്? സാറേ എന്തിനാ എന്റെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അത് ചോദിക്കാൻ നീ എന്റെ മേലുദ്യോഗസ്ഥനാണോ? മര്യാദയ്ക്ക് സംസാരിക്കണം. പോളോ അങ്ങോട്ട് മാറി നിൽക്ക. എന്ത് പറ്റി മോനെ? എന്റെ മോന് കുടിക്കേണ്ട സമയമായി സാർ. എവിടെ നിന്ന് എന്താ പറയുന്നെന്ന് വല്ല ബോധമുണ്ടോ? അങ്ങനെയല്ല സാർ, എന്റെ മകൻ ഓതറൈസ്ഡ് ഡ്രിങ്കറാ സാർ. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഉണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ മകന് കുടിക്കേണ്ട സമയമായി സാർ. അവനതെനിക്ക് കൊടുത്തേ പറ്റൂ സാർ, അല്ലെങ്കിൽ പ്രശ്നമാവും സാർ. പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരന്റെ മുമ്പിൽ വെച്ച് കഴുവറ മോനെ. ചേട്ടാ, അവനോട് സ്റ്റേഷനിൽ വെച്ച് കുടിക്കണ്ടെന്ന് പറഞ്ഞതിന് പോലീസുകാരെ സ്റ്റേഷനിൽ വെച്ച് തന്നെ അവൻ ശരിക്കിട്ട് പെരുമാറി. അവന്റെ പേരിൽ FIR ഫയൽ ചെയ്യാം. അവന്റെ സ്റ്റാമിനയുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടിയത്. നിനക്ക് നിന്റെ സ്റ്റേഷനിലേക്കുമുള്ള ഫണ്ട് ഞാൻ കൊടുത്തു വിട്ടേക്കാം, പക്ഷെ അവനെ വിടണം. വിട്ടേക്ക്. Thank you.
ഹൃദയം താനേ ഓരോ മഴയും മുറിവിൽ പൊള്ളും പോലെ ഹൃദയം കൊതിക്കും ഞാൻ എൻ വിരഹ കണ്ണീർ കാവൽ നൽകാം അഗ്നിയിൽ വീണു വിളുമ്പും നേരം മന്തി നിലാവിൽ ആൽമകൾ മൂടാം ചിത്തരമുത്തേ നീയാണെൻ മനമത്രയുമെന്നും നിൽപ്പോ ചെമ്പൂവേ. അല്ല ചേച്ചി, നിങ്ങൾക്ക് ഇത്രയധികം സ്നേഹമില്ലേ? പിന്നെ എന്തിനാ ദേവദാസേട്ടനെ അവോയ്ഡ് ചെയ്യുന്നേ? ജീവനെ തുല്യ സ്നേഹിക്കുന്നോണ്ട് മാത്രം ഞങ്ങളുടെ പ്രണയത്തിന് വേണ്ടി ഞാനിപ്പോഴും അവന്റെ ഈ ശീലം നിർത്തുന്നു വിചാരിച്ച് കാത്തിരിക്കുന്നു. ഞാൻ ആ എസ്സയോട് ഒരുപാട് ചോദിച്ചളിയാ, എന്തിനാ അവനെ വിളിച്ചോണ്ട് പോയതെന്ന്. എത്ര ചോദിച്ചിട്ടും അയാൾ പറഞ്ഞില്ല. എനിക്കൊരു സംശയമുണ്ടാ, ഇതൊരു പക്ഷെ സുഹാസിനോട് അച്ഛൻ ചെയ്തതായിരിക്കോ? നമസ്കാരം. പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന ആഗ്രഹത്തോടെ നാഗാർജുന ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് ഈ എൻവയോൺമെന്റ് അവാർഡ് പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. ഈ അവാർഡ് നൽകുന്നതിനായി പ്രശസ്ത ബിസിനസ് മാഗ്നറ്റ് മിസ്റ്റർ ജോൺ വിക്കിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ജോൺ വിക് സാറിനെ കുറിച്ചുള്ള സ്പെഷ്യൽ എവി നമുക്ക് കാണാം. ജോൺ വിക് ഇദ്ദേഹം ഒരു വ്യക്തി മാത്രമല്ല, മഹാശക്തിയാണ്. ജോൺ വിക് ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസ് മുഖേന നേരിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർക്കും ചാരിറ്റബിൾ ട്രസ്റ്റ് പോലും 300,000 പേർക്കും സഹായം ലഭിച്ചിട്ടുണ്ട്. എവിടെ എന്ത് പ്രകൃതി ദുരന്തങ്ങൾ നടന്നാലും ആ സ്ഥലത്ത് ആദ്യം ഓടിയെത്തുന്നത് ജോൺ വിക് അവർകളായിരിക്കും. അദ്ദേഹത്തിന്റെ ടേൺ ഓവറിന്റെ 50% ജോൺ വിക് ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖേന പല സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. John Wick sir, please come on to the dais. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന നായക്കുട്ടി നമ്മുടെ വീട് മാത്രമേ സംരക്ഷിക്കൂ, എന്നാൽ ഒരു ചെടി വളർത്തിയാൽ അത് ചുറ്റുമുള്ള പരിതസ്ഥിതിയെ സംരക്ഷിക്കുമെന്ന് മനസ്സിലാക്കിയ ഫാമിലിയാണ് സുന്ദരപെരുമാൾ ഫാമിലി. ദാറ്റ്സ് വൈ ദിസ് ഫാമിലി ഡിസേർവ്സ് ദ പ്രസ്റ്റീജിയസ് നാഗാർജുന ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് എൻവയോൺമെന്റ് അവാർഡ്. പ്ലീസ് വെൽക്കം മിസ്റ്റർ സുന്ദരപെരുമാൾ ആൻഡ് ഫാമിലി ഓൺ ടു ദ ഡയാസ്. മിസ്റ്റർ ജോൺ വിക് സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുവാനായി ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലുള്ള പ്രളയബാധിതർക്ക് വേണ്ടി CMന്റെ ഫണ്ടിലേക്ക് ഞാൻ 10 കോടി രൂപ ഡൊണേറ്റ് ചെയ്യുകയാണ്. അത് സുന്ദര പെരുമാൾ സാറിന്റെ കൈകൊണ്ട് തന്നെ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ല, എന്തിനാ ഇതൊക്കെ? ഞാൻ എന്തിനാ കൊടുക്കുന്നത്? നിങ്ങളെ പോലുള്ള സന്മനസ്സുള്ളവരുടെ കൈകൊണ്ട് ഇത് കൊടുത്താൽ മാത്രമേ ഈ ചെയ്യുന്നതിന് ഒരു മഹത്വം ഉണ്ടാവുകയുള്ളൂ. പ്ലീസ് അങ്കിൾ, ഈ അവാർഡ് ഫംഗ്ഷന്റെ ലക്ഷ്യം നാളെ നിങ്ങൾ അറിയും. ഹലോ, ജോൺ, നമസ്കാരം. വന്നാട്ടെ, അങ്ങോട്ട് ഇരുന്നാട്ടെ. എല്ലാവർക്കും ചായ വേണ്ട. ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട.
നിങ്ങളോടൊന്ന് മോശമായി പെരുമാറിയതിന് സോറി ചോദിക്കാൻ വേണ്ടി. അതൊന്നും സാരമില്ല, സാർ അങ്ങോട്ട് ഇരുന്നാട്ടെ, വാ ഇരിക്കേ. അങ്കിൾ, ഞാൻ സ്ട്രേറ്റ് ആയി പോയിന്റിലേക്ക് വരാം. സുവാസന, നിങ്ങൾ ഇരിക്കൂ, പ്ലീസ് പ്ലീസ് സീറ്റ്. ഇരിക്കേ ഇരിക്കേ, ഞാനും ഇരിക്കാം. അങ്കിൾ, ഞാനൊന്ന് സമ്മതം മൂളിയാൽ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് പെണ്ണുങ്ങളുണ്ടാവും ക്യൂവിൽ നിൽക്കാനായി. ബട്ട് എനിക്ക് സുവാസനെ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. അങ്കിൾ, ഞാൻ ദിവസം തോറും ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഒന്നും തന്നെ ഓർക്കാതെ രാത്രി കുടിക്കാറുള്ള ലിക്കറിനെ പറ്റി മാത്രമേ അങ്കിളിന് അറിയൂ. ഞാനത് നിർത്താങ്കിൾ, സുവാസനയ്ക്ക് വേണ്ടി ഞാൻ കുടിക്കുന്ന നിർത്തിയേക്കാം. എനിക്കാരും ഇല്ലാഞ്ഞിട്ട് പോലും എന്തുമാത്രം നേട്ടങ്ങൾ ഉണ്ടാക്കി. ഞാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഈ മോളെ ജീവിത പങ്കാളിയായി കിട്ടുവാണെങ്കിൽ ഞാൻ ഇനിയും ഒരുപാട് നേടും. എത്ര പേരെ എനിക്ക് സഹായിക്കാൻ പറ്റുമെന്ന് അങ്കിൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പ്ലീസ് അക്സെപ്റ്റ് മൈ ലവ്. പ്ലീസ്. നിങ്ങൾ എന്താ ഇനി ആലോചിക്കുന്നേ? മറ്റുള്ളവർക്കായി എന്തെങ്കിലും ചെയ്യണം, ആളുകളെ സഹായിക്കണം, അങ്ങനെ ഒരു മനസ്സല്ലേ ആ മനുഷ്യനുള്ളത്? അദ്ദേഹത്തിന്റെ പ്രണയവും ആത്മാർത്ഥമാണ്, സ്വഭാവത്തിൽ സത്യസന്ധതയുമുണ്ട്. നമ്മുടെ മകൾക്ക് ഇതിലും നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും തോന്നണില്ല. ഓക്കേ മിസ്റ്റർ ജോൺവിക്, നല്ലൊരു തീയതി നോക്കി മുഹൂർത്തം നിശ്ചയിക്കാം. താങ്ക് യു അങ്കിൾ, താങ്ക് യു സോ മച്ച്. ഐ ലവ് യു അങ്കിൾ, ഐ ലവ് യു. അച്ഛാ ഒരു മിനിറ്റ്, എന്റെ മനസ്സിൽ ദേവദാസ ഉള്ളത്, ഞാൻ അവനെയാണ് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. ആ ദേവദാസിനെ സ്നേഹിക്കുന്നെന്നോ? നിങ്ങൾ ആദ്യം അങ്ങോട്ടൊന്ന് ഇരിക്കേ ഇരിക്കേ ഇരിക്കുന്നേ. മോളോടല്ലേ പറഞ്ഞത്, അങ്ങോട്ട് ഇരിക്കേ. ചേട്ടന്റെ പ്ലാന് വർക്ക്ഔട്ട് ആവുന്നുണ്ട്. അങ്കിൾ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ മനസ്സില് ഞാൻ മാത്രമേ ഉണ്ടാകാവൂ, പക്ഷേ നിങ്ങളുടെ മോളുടെ മനസ്സില് ദേവദാസ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മോൾക്കും ഒരു ചാൻസ് കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. ഞാനും ദേവദാസും രണ്ടുപേരും ഡ്രിങ്കേഴ്സാ, പക്ഷേ എന്റേത് ഹാബിറ്റാ, അവന്റേത് അഡിക്ഷനും. നിങ്ങളുടെ മകളോടുള്ള സ്നേഹം കാരണം ഞാൻ എന്റെ മദ്യപാനം മൊത്തത്തോടെ നിർത്തിക്കോളാം. എന്നാൽ ദേവദാസിന്റെ അടുത്ത് ഒരു ദിവസം ഒന്നും നിർത്താൻ പറയ, ഓൺലി വൺ ഡേ. ഒരുപക്ഷെ അവനെ കൊണ്ടത് സാധിച്ചില്ലെങ്കിൽ സുവാസന എന്നെ കല്യാണം കഴിക്കണം. ഈ പ്രപ്പോസൽ നിങ്ങൾക്ക് ഓക്കെ അല്ലേ സുവാസന? സുവാസന എന്റേതാണ്. ഇനി മറ്റൊരാലോചന വന്നാൽ, വേറെ ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രപ്പോസൽ എനിക്ക് ഓക്കെയാ. താങ്ക് യു അങ്കിൾ, താങ്ക് യു സോ മച്ച്. മോളെ ആവേശിതേ, ദേവദാസിന് ഫോൺ ചെയ്ത് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരാൻ പറ. ശരി അച്ഛാ. പണി കിട്ടുമെന്നാ തോന്നുന്നേ. ചേട്ടാ ഇവിടെ നല്ല ചൂട് തോന്നുന്നു, ഞാൻ പുറത്ത് നിൽക്കാം. അതാണ് എനിക്ക് നന്നായിട്ട് വേർക്കുന്നുണ്ട്, ഞാൻ വെളിയിൽ പോയി. നിനക്കിവിടെ എന്താ കാര്യം? ദേ വരുന്നു. ദേവദാസ് പറയുന്നത് കേൾക്ക്, നിക്ക് ഇദ്ദേഹം ഒരു പ്രപ്പോസൽ പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെയാ. പ്രപ്പോസൽ എന്താണെന്ന് പറയാം. ഒരു ദിവസം മുഴുവൻ താങ്കൾ മദ്യപിക്കാതെ ഇരിക്കുകയാണെങ്കിൽ താങ്കൾക്ക് എന്റെ മകളെ വിവാഹം കഴിച്ചു തരാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ഈ പ്രപ്പോസലിന് താങ്കൾ റെഡിയാണോ? മിസ്റ്റർ ദേവദാസ്, ഒരു ദിവസം നീയും ഞാനും ഒരേ സ്ഥലത്തിരുന്ന് ചുറ്റും പല വിധത്തിലുള്ള മദ്യത്തിന്റെ ബോട്ടിലുകൾ വെച്ച് ഒരു ബോട്ടിൽ പോലും ഓപ്പൺ ചെയ്യാതെ ചുറ്റിലും എന്ത് നടന്നാലും അതൊന്നും ശ്രദ്ധിക്കാതെ അത് കുടിക്കാതെ 24 hours ഇരിക്കണം. അങ്ങനെ നിനക്ക് ഇരിക്കാൻ കഴിയുവാണെങ്കിൽ സുവാസന നിനക്ക്, നിനക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക്. Are you ready, Mr. Devadas? എന്ത് റെഡി? ആരാടാ നീ? ദേവദാസ് എന്നോട് കണ്ടീഷൻസ് പറയാൻ നീ ആരാ? എത്രയും പെട്ടെന്ന് എന്റെ കൺമുമ്പിൽ നിന്ന് പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്. പ്ലീസ്. ഓക്കേ ഓക്കേ അങ്കിൾ, നോ പ്രോബ്ലം നോ പ്രോബ്ലം. ബൈ അങ്കിൾ, ഞാൻ ഇറങ്ങാം. ബൈ ആന്റി. ഇറങ്ങി പോടോ. ഓക്കേ. അതെ അങ്കിളെ, നിങ്ങളുടെ മോളോട് എനിക്കുള്ള സ്നേഹം മനസ്സിലായി എനിക്ക് അവളെ കല്യാണം കഴിച്ചതാ. അല്ലാതെ കണ്ടവന്മാരെ വീട്ടിൽ കയറ്റി കണ്ടീഷനും കോമ്പറ്റീഷനും വെച്ച് കളിക്കണ്ട. എന്റെ ജീവിതത്തിൽ ഇതുപോലെ കുറെ പ്രേമമൊക്കെ ഞാനും കണ്ടിട്ടുള്ള. താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനു വേണ്ടി മാതാപിതാക്കളെ, സ്വത്തുക്കളെ, ജീവൻ പോലും നഷ്ടപ്പെടുത്തി പോയവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ മദ്യപാനം അവന് നിർത്താൻ സാധിച്ചില്ലെങ്കിൽ
ദേവദാസിന് നിന്നോടുള്ളത് പ്രണയമല്ല, ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. നിന്റെ മനസ്സിലെന്താന്ന് അറിയാൻ വേണ്ടി വന്നതാ. അതെങ്ങനെ മനസ്സിലാക്കണമെന്ന് നീ തന്നെ പറ. എങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് ഒന്ന് പറയേ. എന്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്റെ അച്ഛൻ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് വെള്ളം അടിച്ചു. അച്ഛൻ എന്തുമാത്രം ഹേർട്ട് ആയിട്ടുണ്ടാവും. ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു വിട്ടിയെ പോലെ നിങ്ങളാ വേണ്ടെന്ന് എല്ലാരുടെ മുമ്പിൽ ഞാൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്ത്? എന്നെ ഒരു ഭ്രാന്തിയാക്കിയില്ലേ? എല്ലാരുടെ മുമ്പിൽ വെച്ച് എന്നെ ഒരു ഭ്രാന്തിയാക്കി. എനിക്ക് വേണ്ടി ഒരു ദിവസം പോലും നിങ്ങൾക്ക് മദ്യപിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ദിവസം കുടിച്ചില്ലെന്ന് വെച്ചെന്നാ ചത്തുപോവോ? അതെ, ചത്തുപോകും. നിന്റെ സ്നേഹം കിട്ടാൻ മരിക്കുന്നതിലും തെറ്റില്ല. അതെ, നിനക്ക് വേണ്ടി ഞാൻ ഈ ചാലഞ്ച് ഏറ്റെടുക്ക. അവന് ഇവിടെ തന്നെ പണി കൊടുത്താലേ.
അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടേൽ പ്രേമം ഒരമ്പലത്തിരിയായി കത്തും. പാസ്റ്റ് ഫ്യൂച്ചർ പലകാല പാതകങ്ങൾ ശരിയാവാം. നീയും ഞാനും ഒരുമിക്കുമ്പോൾ ഉത്തരങ്ങൾ ശരിയാകാം. ഉണരും നെഞ്ചിൻ ഫീലിംഗ് എല്ലാം ഒറ്റ നിമിഷിൽ ശരിയാവാം. ലൈഫിലുണ്ടൊരു പ്രേമമുന്തിരി, ലൈഫിലുണ്ടൊരു പ്രേമമുന്തിരി. പ്രേമരാശിയിൽ നന്മ കാണുക നീ. വാ വാ അങ്ങനെ യൂസ് ചെയ്യടോ. ആരെങ്കിലും അവിടുന്ന് എണീറ്റാൽ കൊന്ന് കളയവനെ. ഇരിക്കണ അവിടെ. അമ്മേ, അവന്റെ പണി തീർക്കാൻ പോവാണ്. ഇതുപോലുള്ള കുടിയന്മാരൊക്കെ ഇതുപോലുള്ള തറകളായിട്ട് വഴക്കണ്ടൊക്കെ, അത് അവരുടെ പ്രശ്നം. നമ്മൾ തലയിടാനൊന്നും പോകണ്ട. അങ്കിൾ ഇരിക്കേ. ഇരിക്കും മോളെ. ഇത്രയും പേര് ചേർന്ന് എന്റെ മോനെ അടിക്കാൻ നിങ്ങക്ക് നാണോ ഇല്ലേടാ? ധൈര്യം ഉണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട് ഒന്ന് അടിക്കടാ. മോളെ, എന്റെ മോന്റെ ദേഹത്ത് മുറിവുണ്ടാവുന്നത് കൊണ്ട് മാത്രം അവൻ മരിച്ചു പോവില്ല. അവന്റെ ശരീരത്തിൽ ആ മരുന്ന് ചെന്നില്ലെങ്കിലും അവൻ മരിച്ചു പോകും. ഞാൻ നിന്നോട് കെഞ്ചി ചോദിക്ക, അവന് നീ എന്ന് വെച്ചാ ജീവനാ മോളെ. നിനക്ക് വേണ്ടി അവൻ മരിക്കാൻ പോലും ഇപ്പൊ തയ്യാറാ. അവനോടൊരല്പം കരുണ കാണിക്കേ. പിള്ളേരെ കുടിച്ചിട്ട് വീട്ടിലോട്ട് വന്ന അവരെ തല്ലുന്ന പേരൻസ് ഉണ്ട് സാറേ. പക്ഷെ എന്റെ മോൻ കുടിക്കില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച സമയത്ത് തല്ലി കുടിപ്പിക്കുന്ന പേരൻസാ സാറേ ഞങ്ങള്. സാറേ, അവന് മൂന്ന് നേരം കുടിച്ചേ പറ്റൂ സാർ. ഒരു നേരം കുടിക്കാതിരുന്ന മരിച്ചു പോവും സാറേ അവൻ. അപ്പൊ നിനക്ക് എന്റെ പ്രോബ്ലം എന്താ അറിയണ്ടല്ലേ? സുവാസന ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. സുവാസന ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ്. സാറേ, അവന് ഫാറ്റൽ ആൽക്കഹോൾ സിൻഡ്രം എന്ന ഡിസോർഡർ ഉണ്ട് സാറേ. ഇവളൊരുത്തി കാരണമാ. എനിക്ക് ദേവദാസ് പോലെ ഒരു മോനെ വേണം, ദേവദാസിനെ പോലെ ഒരു മോനെ വേണം എന്ന് ആഗ്രഹിച്ചത് അത് അറപ്പറ്റുകയും ചെയ്തു. ശരിക്കും അവൻ നിങ്ങളുടെ മോക്ക് വേണ്ടി ദേവദാസിനെ പോലെ മരിക്കുമെന്നാ തോന്നുന്ന സാറേ. രക്ഷിക്കും സാറേ. ബ്രദർ, അമ്മ, ഇവളെങ്ങോട്ട് പോകുന്നേ? ആർക്കറിയാം. അങ്കിൾ,
പോലൊരുമ്മ എനിക്കും തന്നൂടെ. വേണ്ടട്ടോ, ഒരൊറ്റമ്മ തന്നാ മതി. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എന്റെ മോൻ അവിടെ എഴുന്നേറ്റു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ വൃത്തിയായിട്ടവനാണെന്ന്. ചേട്ടാ, നിങ്ങളെ അക്കൗണ്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നപ്പോ എന്റെ അക്കൗണ്ട് നിങ്ങൾ സെറ്റിൽ ചെയ്ത് കളഞ്ഞത്. അക്കൗണ്ടോ നിന്റെ അക്കൗണ്ട്? ചേട്ടാ, ഞാൻ ഇവിടുന്ന് എസ്കേപ്പ് ആവുക. ഞാനും എസ്കേപ്പ് ആവുക. ഇനി സെറ്റിൽ ചെയ്യേണ്ടത് നിന്റെ അക്കൗണ്ടാ. ഞാൻ കുപ്പി വാങ്ങിച്ചോണ്ട് പോയി കൊടുത്തില്ലെങ്കിലേ ഫസ്റ്റ് നൈറ്റിന് ബെഡ്റൂമിലേക്ക് പോയില്ലെന്ന് മരുമോൻ പറയാ. നല്ല മരുമോനെ സാറേ കിട്ടിയേ. കൊടുക്കൈ ചാറു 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 ചാറു. എവിടെ പോയി? കുറെ നേരമായല്ലോ. ഹായ്, എന്താ ഇത്? പുതിയൊരു ചടങ്ങ്. ഭാര്യയും ഭർത്താവും ഒരു ഗ്ലാസ് പാല് പകുതി പകുതി കുടിക്കണമെന്നാണ് ആചാരം. എന്നാൽ ഇവിടെ അതെ. ഇപ്പൊ
നിറം കടുത്ത 90 റൺസ് എടുത്താൽ ഗ്രേറ്റ് ആണല്ലോ 90 ഹാർട്ട് ബീറ്റ് സേഫ് ആണല്ലോ 90 ml ഹെൽത്തിന് സേഫ് ആണല്ലോ ലൈഫിൽ ഉണ്ട് നിറം കടുത്ത 90 90 90 90 ml അതൊരു എസ് ചൊല്ലാനോ വേണ്ട ചമ്മൽ